Benjamin Blom, he's hello. Benjamin Blom suggested three domains of learning. First one is the cognitive, second one is psychomotor, and third one is affective. What is meant by the cognitive? Cognitive means something which is recalled, calculate, discuss, analyze, and problem solving. That means higher cognitive functions are done by the are part of the cognitive system. And then psychomotor activity means dance, swim, drive a car, etc. These are the functions are psychomotor activities. Besides this, some emotional functions is also done by the brain. Affective, that means affective, to like something or someone, low appetite, fear, hate, worship. These are the different types of affective functions. There is a photograph. It is a rhythmic gymnastic. It demands the psychomotor activities of the individual. Is it it? Here we have a feeling. A photograph കാണുമ്പോൾ നമുക്ക് ഒരു ഫീലിംഗ് വരുന്നുണ്ട് അല്ലേ, ഒരു ഇമോഷണൽ ഓർ എസ്തെറ്റിക് ഫീലിംഗ് വരുന്നുണ്ട്. ദാറ്റ് ഇസ് അഫക്റ്റീവ്. അഫക്റ്റീവ് മീൻസ് സംതിങ് വിച്ച് ഇസ് റിലേറ്റഡ് വിത്ത് ഇമോഷണൽ സെൻസിറ്റിവിറ്റി. ദ സെയിം ഫീലിംഗ് ഇസ് ഓൾസോ അറൈസസ് ഡ്യൂ ടു വെൻ വി സീ ദിസ് ഫോട്ടോഗ്രാഫ് അല്ലേ, നമുക്കൊരു ഇമോഷണൽ ഫീലിംഗ് കിട്ടുന്നുണ്ട്. ദെൻ ദ നെക്സ്റ്റ് ഫീലിംഗ് ഒരു കുറച്ചുകൂടി ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ ഫീലിങ്സ് എല്ലാം തന്നെ നമ്മുടെ ബ്രെയിനിൽ കാര്യമായ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയാം. ബ്രെയിനിൽ മാത്രമല്ല, എൻഡോക്രൈൻ സിസ്റ്റം ഈസ് ഓൾസോ വയലേറ്റഡ് ഡ്യൂറിങ് ദ ഇമോഷണൽ അറൌസൽ. There is a specific area in the brain which is responsible for emotion, especially hypothalamus. It is a master of the master gland. Which is the master gland? Master gland is a pituitary which sends out the signals to the endocrine system to liberate out its hormones for the change, for the emotional responses. Besides this, master gland, that means the pituitary, is activated by the influence of the hypothalamus. So the hypothalamus is termed as a master of the master gland. Then we go to the deep portions of the memory. What are the important memory systems? There are three important memory systems: sensory memory, short-term memory, and long-term memory. As we know that sensory memory, that means we sensitize the world around us, that means the environment made available a variety of information, but we does not receive all the informations which is exposed to, but some information is selectively accepted. That means brain only understand electrical stimulations. The sense organs receive the different types of stimulations, and this stimulation is transduced into electrical signals. This electrical signals are sent away to the brain. This is a diagram of sensory memory, working memory, and long-term memory. In sensory memory, that means the sensory register hold the information for a fraction of seconds to several seconds. വെഹിക്കിൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ നെയിം ബോർഡ് നമ്മൾ കാണുന്നു. പെട്ടെന്ന് നമ്മളൊന്ന് പാസ് ചെയ്യുമ്പോൾ മാത്രമാണ് കാണുന്നത്. ചിലപ്പോൾ, അതായത് ഫെമിലറൈസ്ഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഈ ഡിജിറ്റൽസിനോട് ഫെമിലാരിറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അതർവൈസ് നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതായത് സെൻസറി മെമ്മറി അങ്ങനെയാണ്. അതുപോലെ നമ്മൾ റേഡിയോയിലോ അല്ലെങ്കിൽ ടേപ്പ് റെക്കോർഡറിലോ ഒക്കെ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നമുക്ക് ഓർക്കാൻ പറ്റുന്നു അല്ലേ, പക്ഷെ ആ പാട്ട് നിൽക്കുന്നതോടുകൂടി മനസ്സിൽ നിന്ന് ആ ലിറിക്സും വിട്ടുപോകും. ദാറ്റ് ഇസ് സെൻസറി മെമ്മറി. സെൻസറി മെമ്മറി ഹോൾഡ് ദ ഇൻഫർമേഷൻ ഫോർ എ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ടു സെവറൽ സെക്കൻഡ്സ്. വെറാസ് ദ വർക്കിംഗ് മെമ്മറി, ദാറ്റ് ഇസ് സെൻസറി മെമ്മറി, കുറച്ചും കൂടി നമ്മൾ വെൻ വി ആർ എക്സ്പോസ്ഡ് ടു മെനി ടൈംസ് ടു ദ സെയിം സ്റ്റിമുലസ്,
This information may be transferred to the next compartment, that is the working memory or short term memory. It lasts for 30 seconds in short term memory. Otherwise, it is rehearsed or chunked. When it is rehearsed or chunked, these are the techniques which are used to hold the information in long term memory and also in the short term memory. This information is may transfer to the next compartment, that is long term memory. It is a relatively permanent storage area of the memory. Here there is a familiar song. ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഫെമിലിയർ ആണെന്ന്. ഈ പാട്ട് ഫെമിലിയർ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ലിറിക്സ് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ അത് ആരാ പാടിയെന്നും അതിൻ്റെ വിഷ്വൽസും ഓർമ്മ വരുന്നുണ്ടാവും. പാടാൻ അറിയുന്നവരുണ്ടെങ്കിൽ മനസ്സിൽ പാടിയിട്ടും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഒരു അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് വരികയാണ്. ദർ ഇസ് മെമ്മറി. ഇത് അറിയാത്തവരാണെങ്കിൽ ഞാൻ ഇതൊന്ന് വായിച്ചു നോക്കാനുള്ള സമയം തരുന്നുണ്ട്. പാസ് ഞാൻ അടുത്ത സ്ലൈഡിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിൽ നിന്നത് പോയിക്കോളും. ക്യാൻ യു റിമെമ്പർ ദ സെയിം സോങ്? ചിലപ്പോൾ ഉണ്ടാവില്ല, കാരണം വെച്ചാൽ സെൻസറി രജിസ്റ്ററിൽ ഉണ്ടെങ്കിൽ, അല്ല ലോങ് ടേം രജിസ്റ്ററിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോങ് ടേം മെമ്മറിയിൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് റീകോൾ ചെയ്യാൻ പറ്റും, അതർവൈസ് നമുക്ക് റീകോൾ ചെയ്യാനായിട്ട് പറ്റില്ല. ദെൻ സെൻസറി മെമ്മറി ആണെങ്കിൽ ജസ്റ്റ് അത് പാസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. ദറ്റ് ഇസ് സെൻസറി മെമ്മറി. ദർ ആർ ടു ഫോംസ് ഓഫ് സെൻസറി മെമ്മറീസ്, ഓഡിറ്ററി ആൻഡ് വിഷ്വൽ. The body has special sensory receptors that transduce this external energy to something the brain can understand. That means sense organ receive the information from the surrounding world, and this information is received by the sensory cells or the receptor cells on the body as stimulus. This stimulus is triggered by when the receptor cells is triggered by the stimulus, it is transduced by them into electrical signals. This electrical signal sends to the brain. Then the sensory register, the first to receive the information by the sense organs and then received by the brain. We have already mentioned about that there are two important versions of the sensory register. First one is the auditory signals and second one is the visual. And then auditory signals is otherwise known as the echoic memory. It is a name given to the auditory sensory register because echo means namukarayam pradhidwani ennalla word innaanu alle, in which the information is retained for up to several seconds. Nammal pradhidwani kelkunna adondana echoic memory ulladondana idu kelkunnathu. There is another song. ഇത് ഈ ഒരു സോങ്ങും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ഓഡിറ്ററി അല്ലെങ്കിൽ ഇക്കോയിക് മെമ്മറി ഫോം ചെയ്യുന്നുണ്ടാവും. ആരാണ് പാടിയതെന്നും ആ ഇവൻ അതിൻ്റെ ശബ്ദം പോലും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടാവും. ദറ്റ് ഇസ് എക്കോയിക് മെമ്മറി. ഓഡിറ്ററി സിഗ്നൽസ് മാത്രം നമ്മുടെ മെമ്മറിയിൽ നിൽക്കുകയാണെങ്കിൽ ദറ്റ് ഇസ് നോൺ ആസ് എക്കോയിക് മെമ്മറി. നെക്സ്റ്റ് വൺ ഇസ് ഐക്കണിക് മെമ്മറി. ഐക്കൺ മീൻസ് സംതിങ് വിച്ച് ഇസ് റിലേറ്റഡ് വിത്ത് വിഷ്വൽ. Iconic memory means icon is image, right? That is information is retained only for about 1/4 of a second. We are familiarized with what is meant by the persistence of vision. സാധാരണ ഇതിൽ ഈ കാർട്ടൂൺസ് ഒക്കെ ഫോം ചെയ്യുന്ന അങ്ങനെയാണ്, പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ ആണ്. ശരിക്കും പിക്ചേഴ്സ് ആണ്, അതൊരു പെർട്ടിക്കുലർ സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് നമുക്കത് കണ്ടിന്യൂറ്റി തോന്നുന്നത്. അപ്പോൾ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ ആണ് യൂസ് ചെയ്യുന്നത്. ഹിയർ ദർ ഇസ് സോ ഐക്കൺസ് അല്ലെങ്കിൽ ഇമേജസ് ആയിട്ടാണ് നമ്മളുടെ ഇൻഫർമേഷൻസ് റിട്ടെയിൻ ചെയ്യുന്നത്. ഓഡിറ്ററി സിഗ്നൽസ് മേ റിട്ടെയിൻ ഇൻ അവർ മെമ്മറി ഫോർ സെവറൽ സെക്കൻഡ്, വെറസ് ദ വിഷ്വൽ മെമ്മറി ഈസ് ലോസ്ഡ് ആഫ്റ്റർ എ ബ്രീഫ് പീരിയഡ് ഓഫ് ടൈം. There is another song. ഇത് കാണുമ്പോൾ നമുക്ക് വിഷ്വൽ ആണ്, ഓഡിറ്ററി സിഗ്നൽസിനെക്കാളും കൂടുതൽ വിഷ്വൽ ആണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നമുക്ക് വിഷ്വൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിഷ്വൽ ഇമേജറി ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
മാഡം ഒരു സെക്കൻഡ്. സാധാരണ വിഷ്വൽ അല്ലേ നമ്മുടെ മനസ്സിൽ കൂടുതൽ ഇരിക്കുന്നത് ഓഡിറ്ററിയെക്കാട്ടിലും? യെസ്, അത് സെൻസറി രജിസ്റ്റർ നോക്കുമ്പോൾ ഓഡിറ്ററി കുറച്ച് നേരം കൂടി നിൽക്കും. പക്ഷേ അതായത് കാരണം ഇത് വിഷ്വൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ഫോം ചെയ്തിട്ട് അത് കെമിക്കൽ ചേഞ്ചസ് വരുത്തിയതിനു ശേഷമാണ് വിഷ്വൽ സെൻസേഷൻ നമ്മൾ റിസീവ് ചെയ്യുന്നത്. ബിക്കോസ് ദർ ആർ ഫോട്ടോ. ക്ലാസ്റൂമിൽ ഇപ്പൊ നമ്മൾ വിഷ്വൽ ഒക്കെ അല്ലേ കൂടുതൽ കാണിക്കുന്നത്, പറയുന്നത് കുട്ടികൾ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഓർമ്മ കൂടുതൽ നിൽക്കുന്നത് വിഷ്വൽ ആയിട്ട് കാണിക്കുമ്പോൾ. ദാറ്റ് മീൻസ് അത് നമ്മൾ വിഷ്വൽ കാണിക്കുമ്പോൾ ട്രാൻസ്ഫോം ചെയ്തിട്ട് അത് സെൻസറി രജിസ്റ്ററിൽ നിന്ന് ഷോർട്ട് ടേം അല്ലെങ്കിൽ ലോങ് ടേം രജിസ്റ്ററിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ് യെസ് അല്ലേ? പക്ഷെ ഓഡിറ്ററി യെസ് സിഗ്നൽസ് അതുപോലെ തന്നെ നമ്മൾ റിട്ടേൺ ചെയ്യുന്നില്ല. പക്ഷെ സെൻസറി രജിസ്റ്ററിന്റെ കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഡിറ്ററി സിഗ്നൽസ് കുറച്ച് നേരം നിൽക്കും. വിഷ്വൽ സിഗ്നൽസ് ഫോട്ടോ കെമിക്കൽ ചേഞ്ചസ് വരുത്തിയിട്ട് വന്നതിന് ശേഷമാണ് വിഷ്വൽ സിഗ്നൽസ് നമ്മുടെ മെമ്മറിയിലേക്ക് എത്തുന്നുള്ളൂ. ആ ഒരു സ്റ്റിമുലസ് കുറെ നേരം നിന്നാൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അത് ബ്രെയിനിലേക്ക് കറക്റ്റ് ആയിട്ട് എത്തുള്ളൂ അല്ലേ? ഇറ്റ് ടേക്സ് ടൈം ടു പ്രോസസ് ദ ഇൻഫർമേഷൻ ഇൻ അവർ ബ്രെയിൻ. പക്ഷെ ഓഡിറ്ററി സിഗ്നൽസ് ബംബാർഡ് ചെയ്ത് വേഗം ചെല്ലും, കാരണം കോക്ലിയയിലേക്ക് വേഗം ബംബാർഡ് ചെയ്ത് ചെല്ലും, ദെൻ ഇറ്റ് സ്പീഡപ്പ് ആയിട്ട് തന്നെ ബ്രെയിനിലേക്കും എത്തും. പക്ഷെ ഓഡിറ്ററി സിഗ്നൽ വിഷ്വൽ സിഗ്നൽസ് ടേക്സ് ടൈം ബിക്കോസ് വി ഹാവ് റിയാക്ഷൻ ടൈം ഇസ് ഡിഫറെന്റ് ആൻഡ് ദെൻ ഫോട്ടോ കെമിക്കൽ ചേഞ്ചസ് ആർ സീൻ ആർ ഡൺ ബിഫോർ ഇറ്റ് ജസ്റ്റ് എൻറ്റർ ഇൻ ടു ദി ബ്രെയിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്വൽ സിഗ്നൽസ് കാണുമ്പോൾ ഒരു പെർട്ടിക്കുലർ സിഗ്നൽ അല്ല നമ്മൾ കാണിക്കുന്നത്, കുറച്ച് നേരം നമ്മൾ സമയം എടുക്കുന്നുണ്ട് ശരിക്കും അത് ഗ്രാസ്പ് ചെയ്യാനായിട്ട് അല്ലേ? പെട്ടെന്ന് അതാണ് സബ്ലിമിനൽ പെർസെപ്ഷനിൽ വരും, അല്ലെങ്കിൽ സമയം കുറവാണെങ്കിൽ സബ്ലിമിനൽ പെർസെപ്ഷനിൽ വരും, അത് നമ്മുടെ മനസ്സിൽ നിൽക്കണമെന്നില്ല. ദെൻ നെക്സ്റ്റ് വൺ, ഇറ്റ് ലാസ്റ്റ് ഫോർ ഹാഫ് സെക്കൻഡ്സ് ഫോർ വിഷൻ ആൻഡ് 3 seconds ഫോർ ഹിയർ. There are two major concepts for getting the information into STM, that means a short-term memory. First one, individuals are more likely to pay attention to a stimulus if it has an interesting feature. അല്ലേ? കുട്ടികൾ അത് ശ്രദ്ധിച്ചാൽ മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളൂ, അത് ഷോർട്ട് ടേമിലേക്ക് എൻട്രി ഉള്ളൂ. അതർവൈസ് സെൻസറിയും രജിസ്റ്ററിലാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോ നിങ്ങൾക്കറിയാം ഓൺലൈൻ ക്ലാസ്സുകൾ കുട്ടികളെ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്. അവര് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് എന്താ പറയാ കുറച്ചും കൂടിയും കാർട്ടൂണുകളും അത് അങ്ങനെ കുറെ പോസിബിലിറ്റീസ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് പോകുന്നത്. പക്ഷെ വിഷ്വൽ ഓഡിറ്ററി അങ്ങനെയല്ല. ഈവൻ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ പോലും കുറച്ച് ശബ്ദത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടി അത് അറ്റൻഡ് ചെയ്യും, കാരണം അത് കുട്ടിയെ നോക്കുന്നില്ലെങ്കിൽ പോലും അറ്റൻഷൻ വരും. വിഷ്വൽ അങ്ങനെ അറ്റൻഷൻ വരില്ല, നമ്മൾ കോൺഷ്യസ് എഫേർട്ട് എടുത്താൽ മാത്രമേ വിഷ്വൽ സെൻസിറ്റിവിറ്റി ഉണ്ടാവുള്ളൂ. Then the second one, individuals are more likely to pay attention if the stimulus activates a known pattern. Familiarized ആയിട്ടുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ നോൺ പാറ്റേൺ ആണെങ്കിൽ ഇറ്റ് മേ ബി ട്രാൻസ്ഫേർഡ് ഇൻ ടു ദ നെക്സ്റ്റ് കമ്പാർട്ട്മെന്റ്. ഇപ്പൊ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും. ദാറ്റ് മീൻസ് അറ്റൻഷൻ ആൻഡ് പെർസെപ്ഷൻ ആർ ബേസ്ഡ് ഓൺ ദി ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് ആൻഡ് മോട്ടിവേഷൻ. അതർവൈസ് വി ഹാവ് നോ ഇൻട്രസ്റ്റ്, വി ഡസ് നോട്ട് പേ അറ്റൻഷൻ ടു ദ സ്റ്റിമുലസ്. Especially visual stimulus cannot be easily retained in our memory. That means the conscious effort is to be taken to attend to the visual stimulus rather than the auditory. Auditory is automatically bombarded in our brain, in our ear, and then the sends the signals to the brain without any conscious effort. Next one is a short-term memory. After that means the short when we are exposed to the same stimulus for many times, it may be transferred to the next compartment, that is short term memory. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോൺസെപ്റ്റ് പഠിപ്പിക്കുമ്പോൾ, കുട്ടീനെ പഠിപ്പിക്കുമ്പോൾ കടൽ കാണിക്കുകയാണെങ്കിൽ കടൽ കാണിച്ചുകൊണ്ടാണ് പഠിപ്പിക്കുന്നതെങ്കിൽ കുട്ടി അത് ആസ്വദിക്കുന്നുണ്ടാവും. ആ ആസ്വദിക്കുന്ന നേരം കൊണ്ട് ഷോർട്ട് അത് പല ആസ്പെക്ടുകളിൽ അത് കോൺഷ്യസ് ആയിട്ട് കുട്ടി ആസ്വദിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അത് ഷോർട്ട് ടേം മെമ്മറിയിലേക്ക് പോകുന്നത്. അതേസമയം ശബ്ദമാണെന്നുണ്ടെങ്കിൽ കുട്ടി എവിടെ ശ്രദ്ധിച്ചിരുന്നാൽ ആ ശബ്ദം പെട്ടെന്ന് അതിനോട് റെസ്പോണ്ട് ചെയ്യും, അറ്റൻഡ് ചെയ്യും കുട്ടി. ഇവൻ ഡോ അവന് ഇഷ്ടമില്ലെങ്കിൽ പോലും ഇൻവോളണ്ടറി അറ്റൻഷൻ പോസിബിലിറ്റി ഉണ്ട് സാധാരണയിൽ ഓഡിറ്ററി സിഗ്നൽസിന്, പക്ഷെ വിഷ്വൽ സിഗ്നൽസിന് അങ്ങനെയുള്ള പോസിബിലിറ്റി കുറവാണ്.
അതുകൊണ്ടാണ് നമ്മൾ പരമാവധി കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ വിഷ്വൽ സ്റ്റിമുലസ് കൊടുക്കാൻ ശ്രമിക്കുന്നത്. Then the next one, after entering the sensory memory into the short-term memory, short-term memory is a limited amount of information is transferred into short-term memory. It is a limited memory store. Selected attention is very important, but that means it determines what information moves from the sensory memory to short-term memory. That means we are exposed to different types of stimulus in the environment, but we pay attention to selectively certain aspects of the information. We are already mentioned about that short-term memory is a limited capacity store. That means the pieces of independent pieces of information are retained in our memory. Especially the 7 pieces of information is necessary to hold the information in our memory. The brief duration of these items last for 3 to 20 seconds. That is a simple memory test. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് കണ്ണടച്ചിരിക്കുക, എന്നിട്ട് ഒന്ന് ഓർത്തു നോക്കുക ഏതൊക്കെയാണ് എന്നുള്ളത്. ഞാൻ സ്ലൈഡ് മാറ്റും, 2 സെക്കൻഡേ തരുള്ളൂ. സ്ലൈഡ് മാറ്റുമ്പോൾ അത് സാൻഡസ് റെയിൻഡീസ് ആണ്. ഞാൻ നിങ്ങൾക്ക് ഓഡിയോസ് സ്ലൈഡ് ഷെയർ ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പിന്നീട് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞാൻ 2 മിനിറ്റ് തരാണ്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, അതിന് മെമ്മറൈസ് ചെയ്യാൻ ശ്രമിക്കാം. Then close your eyes and try to recall the names of Santa's 9 reindeers. ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി എത്ര എണ്ണം പറ്റി എന്നുള്ളത്. വേഗം റെസ്പോണ്ട് ചെയ്യണേ. എത്ര എണ്ണം പറ്റി? സാധാരണ ഇത് 3 or 4 or 5 നെയിംസ് ആണ് നമുക്ക് ശരിക്കും ഓർത്തു വെക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളതൊക്കെ നമ്മൾ വിട്ടുപോകും. ശരിയാ, ശരിയാണോ? ദാറ്റ് മീൻസ് സെൻസറി ഷോർട്ട് ടേം മെമ്മറിയിലേക്കാണ് നമ്മൾ എത്തിയത്. ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയുന്നത് ഇറ്റ് ഇസ് ലിമിറ്റഡ് കപ്പാസിറ്റി സ്റ്റോർ. 9 ഐറ്റംസ് ഒരുമിച്ച് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റില്ല. ദാറ്റ് മീൻസ് വി സ്പ്ലിറ്റ് ദ പീസസ് ഓഫ് ഇൻഫർമേഷൻ ഇൻ ടു 7 ഡിജിറ്റ്സ് അല്ലേ, ലെസ് ദാൻ 7. There is another song. It is also familiar to you. നോക്കി നോക്കുക, ഇതും ഇതുപോലെ നമുക്ക് അതിൻ്റെ ഫസ്റ്റ് സ്റ്റാൻസസ് ഓർക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. പറയണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി. നെക്സ്റ്റ് ചേട്ടാ, നെക്സ്റ്റ് സ്റ്റാൻസസ് ആണ് ഞാൻ ചോദിക്കുന്നത്. പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നില്ല അല്ലേ. ദാറ്റ് മീൻസ് വി ഹാവ് ടു retain the information with some clues. ആ ക്ലൂകളാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ, റീകോൾ ചെയ്യാനായിട്ട്. ദറ്റ് ഇസ് വി എൻഷുവർ ദാറ്റ് ദർ ഇസ് എ പോസിബിലിറ്റി ഓഫ് ഡി കെ അപ്പിയേഴ്സ് ടു ബി ദ പ്രൈമറി മെക്കാനിസം ഓഫ് മെമ്മറി ലോസ്. ഷോർട്ട് ടേം മെമ്മറി സെൻസറി രജിസ്റ്ററിൽ നിന്ന് ഷോർട്ട് ടേം മെമ്മറിയിലേക്ക് പോകുമ്പോൾ തന്നെ മോസ്റ്റ് ഓഫ് ദി ഇൻഫർമേഷൻസ് ആർ ലോസ്ഡ്. ആൻഡ് ദെൻ വെൻ ദീസ് ഇൻഫർമേഷൻ എൻറ്റർ ഇൻ ടു ദി ലോങ് ഷോർട്ട് ടേം മെമ്മറി. സെൻസറി രജിസ്റ്റർ നിന്ന് ഷോർട്ട് ടേം മെമ്മറിയിലേക്ക് എത്തുമ്പോൾ if it is not rehearsed or chunked, the some of the information may be lost. That means George Miller explains about what is meant by the magical number 7 plus or minus 2. That means our capacity to retain the amount of information in our brain is extended from 5 to 7. സാധാരണ ഇതിൽ 5 തുടങ്ങി 7 വരെയാണ് നമ്മുടെ ആവറേജ് കപ്പാസിറ്റി. ആൻഡ് ദെൻ അതിന് കൂടുതൽ വരികയാണെങ്കിൽ ചിലർക്ക് 9 ഡിജിറ്റ്സ് വരെ ഓർത്തിരിക്കാൻ പറ്റും. പക്ഷെ സാധാരണ ആവറേജ് കപ്പാസിറ്റി ഇസ് എക്സ്റ്റെൻഡഡ് ഫ്രം 5 to 7. ദറ്റ് മീൻസ് 7 plus 2 9, 7 minus 2 5, മാക്സിമം കപ്പാസിറ്റി 9. ദർ ഇസ് എ നമ്പർ, ഫസ്റ്റ് നമ്പർ ആദ്യം വായിക്കാം.
എന്നിട്ടും ജസ്റ്റ് വായിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മനസ്സിൽ ഓർക്കുക, എങ്ങനെയാണ് നിങ്ങൾ ആ നമ്പർ ഹോൾഡ് ചെയ്തെന്ന് നോക്കുക. രണ്ടാമത്തത് വായിക്കരുത്, സ്ലൈഡ് മാറിപ്പോയി, ഇതിൽ തന്നെ ഇട്ടു ഞാൻ. ഓക്കെ, ദറ്റ് മീൻസ് വി സ്പ്ലിറ്റ് ദ നയൻ ഡിജിറ്റ് ടെൻ ഡിജിറ്റ് നമ്പർ ഇൻ ടു ടു ഹാഫ്സ് അല്ലേ. 9840603247 2. ദറ്റ് മീൻസ് ദ ചങ്കിങ്. ചങ്കിങ് മീൻസ് ദ ഗ്രൂപ്പിംഗ് ഓഫ് ഇൻഫർമേഷൻ ഇൻ ഓർഡർ ടു റിട്ടെയിൻ ഇറ്റ് ഇൻ അവർ മെമ്മറി. Within the short-term memory, there are three basic operations: iconic memory, acoustic memory, and working memory. Iconic memory, that means we hold the information as images. Acoustic memory means we have a specific capacity to hold the information as sounds. And then working memory means it is otherwise known as a short-term memory. It relates to what are thinking about at any given moment. That means the working memory. That means the memory is ongoing. Right? Then Sigmund Freud is a very famous psychologist. Especially he is the father of modern psychology. He explains about the conscious memory. He named this working memory as a conscious memory. Ippa namukku kittunna memories ineyana conscious memory ennu parayunnu. It is created by paying attention to external stimulus and internal thought or both. That means this conscious effort is taken by the individual by utilizing the external stimulus and internal stimulus or both. I'm also said about what is meant by the what are the different techniques which are commonly used to hold the information or pass the information to long-term memory. That is, first one is chunking. Chunking is a process of organizing random elements into meaningful units or meaningful whole. There is a huge number. ശരിക്കും പറഞ്ഞത് ഓർക്കാനേ പറ്റില്ല അല്ലേ. പക്ഷെ നമുക്കൊരു സിമ്പിൾ ടെക്നിക്കിലൂടെ നമുക്കത് ഓർക്കാൻ പറ്റുമായിരിക്കും. ഒരു സ്കീമ എന്ന് പറഞ്ഞു നമ്മൾ ഇന്നലെ അല്ലേ, ഒരു തീമായിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ആയിട്ടോ നമ്മൾ ഓർക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് ഓർക്കാൻ പറ്റും. ഞാൻ ആദ്യം ഒരു നമ്പർ ആയിട്ട് മാറ്റുകയാണ്. ഒരു 89 പേര് ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്നു. ബാക്കി ഒരു ഒരു ക്ലാസ്സിലുള്ള കുട്ടികളാണ്. 31 വീട്ടിൽ നിന്ന് വരുന്നു. അതിലൊരാൾ എൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിൻ്റെ നമ്പറാണ് 9444 എന്ന് പറഞ്ഞിട്ട് ആ നമ്പർ പറയാം. അങ്ങനെ ഇങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ഒരു സ്റ്റോറി പോലെ ഫോം ചെയ്യുകയാണെങ്കിൽ വി ക്യാൻ ഹോൾഡ് ദിസ് ഇൻഫർമേഷൻ ഇൻ അവർ ലോങ് ടേം മെമ്മറി. ഓക്കെ, ദറ്റ് ഇസ് ചങ്കിങ്. ദറ്റ് മീൻസ് വി സ്പ്ലിറ്റ് ദിസ് this information into pieces, several pieces, especially the meaningful pieces that help us to hold this information in our memory. That is known as chunking. Here the second technique is the rehearsal. Rehearsal is very familiar to you. It is a process of repetitively verbalizing or thinking about information. നമ്മൾ പണ്ട് പദ്യമൊക്കെ പഠിക്കുമ്പോൾ പോയംസ് ഒക്കെ പഠിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്യാറുണ്ട് അല്ലേ. സെയിം സംഭവം തന്നെ റിസൈറ്റേഷൻ മെത്തേഡ് തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, റിപ്പീറ്റേഷൻ. Can I see? പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ദെൻ റിഹേഴ്സൽ ഇസ് വി ആർ ഓൾറെഡി മെൻഷൻ അബൌട്ട് വാട്ട് ഇസ് റിഹേഴ്സൽ. ഹിയർ ദ റിഹേഴ്സൽ ഇസ് ഡെമോൺസ്ട്രേറ്റഡ് ബൈ ഹെർമൻ എബിംഗ് ഹോസ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇസ് എ വെരി ഫേമസ് സൈക്കോളജിസ്റ്റ് ഹു എക്സ്പ്ലെയിൻസ് ദ മെമ്മറി. മെമ്മറി കർവ് ഒക്കെ പറഞ്ഞത് ഇദ്ദേഹമാണ്. ഹി ഈസ് എ ജർമ്മൻ ഫിലോസഫർ.
There are two types of rehearsal. First one is the maintenance rehearsal and elaborate rehearsal. Actually, ഈ സംഭവം നിങ്ങൾക്ക് കണ്ടന്റിൽ ഇല്ല, കോഗ്നിറ്റീവ് സൈക്കോളജി എന്നുള്ള സിലബസിന്റെ ഉള്ളിൽ ഇല്ല. പക്ഷെ ഇത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നതാണ്, എക്സ്ട്രാ ആഡിങ് ആണത്. പ്രത്യേകിച്ചും പ്രാക്ടിക്കലിന് അത് ആവശ്യം വരും. The next one is what is meant by the maintenance rehearsal. Maintenance rehearsal is a conscious repetition of information that increase the length of time. As conscious power recitation is one of the maintenance rehearsal. That means memorizing the information in inner voice, like with inner voice. നമ്മളിപ്പോ കടയിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങണം, നമ്മൾ ഓർക്കുന്നത് ഇന്നർ വോയിസിൽ വേണിയാണ് അല്ലെ. അത് നമ്മൾ ഓർത്ത് ഒന്ന് പറഞ്ഞു വെക്കും, അതിനുശേഷമാണ് നമ്മളത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. The next one is the elaborate rehearsal. Elaborate rehearsal means the extension of the information. That means the association of new information with already stored knowledge. Here we are try to extend the type of information or the already stored information. കുറച്ച് ഡീറ്റെയിൽസിലേക്ക് പോകുന്നതാണ് നമ്മൾ ഇലാബറേറ്റ് റിഹേഴ്സൽ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ കുട്ടികളുടെ കടൽ കാണിച്ചു കൊടുക്കുന്നത്, ഇലാബറേറ്റ് റിഹേഴ്സലിന്റെ ഭാഗമാണ്. കാരണം കുട്ടികൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കിട്ടും, ഡീറ്റെയിൽസ് കിട്ടും, ദെൻ ഇറ്റ് റിട്ടെയിൻസ് ഇൻ ദെയർ മെമ്മറി. നെക്സ്റ്റ് വൺ ഇസ് ലോങ് ടേം മെമ്മറി. ലോങ് ടേം മെമ്മറി ഇസ് നെക്സ്റ്റ് കമ്പാർട്ട്മെന്റ്. ദാറ്റ് മീൻസ് ഷോർട്ട് ടേം വെൻ ദ ഇൻഫർമേഷൻ ഇസ് റിഹേഴ്സ്ഡ് ഓർ ചങ്ക് ഇറ്റ് മേ ബി പാസ് ടു ദി നെക്സ്റ്റ് കമ്പാർട്ട്മെന്റ് ഓഫ് മെമ്മറി. ലോങ് ടേം മെമ്മറി ഇറ്റ് ഇസ് റിലേറ്റീവ്ലി പെർമനന്റ് മെമ്മറി സ്റ്റോർ. ഇറ്റ് ബേസിക്കലി ദിസ് ഇൻഫർമേഷൻ സ്റ്റോർഡ് ഹിയർ ബേസ്ഡ് ഓൺ ദ മീനിങ് ആൻഡ് ഇമ്പോർട്ടൻസ് ആൻഡ് ദെൻ പ്രോസസ് ഓഫ് ട്രാൻസ്ഫോമിങ് ദിസ് ഇൻഫർമേഷൻ ഫ്രം എസ് ടി എം ടു ലോങ് എൽ ടി എം involves the encoding and or consolidation of information. That means oru information nammal continuous nerathu innale njan paranjirunnu neuronal changes are expected. Appo ee neuronal changes varumbo there is a structural changes can be observed in the brain. That means the consolidation and encoding of information help us to help us to move the information into long term memory. The meaningfulness or emotional content of an item play an important role. It play a greater role in its retention into long-term memory. Freud explains about what is meant by the childhood experiences. It is very important for our personality. We have different types of childhood experiences, especially some of them are very sad. That means we may suppress this information into our unconscious mind. But it has a reflection on our personality. ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് അവർ പറയുന്നത്. നമുക്ക് ഒരു നമ്മളുടെ ബിഹേവിയറിൽ റിഫ്ലക്ട് ചെയ്യുന്ന ഓരോ സംഭവത്തിനും കൃത്യമായ ഒരു കാരണം ഉണ്ടാവും. ബട്ട് വി ആർ അൺഅവെയർ ഓഫ് ദ റീസൺസ് ബിഹൈൻഡ് ദാറ്റ് പെർട്ടിക്കുലർ ബിഹേവിയർ. ദാറ്റ് മീൻസ് സം ഇമോഷണലി ലോഡഡ് ഇൻഫർമേഷൻസ് ഇസ് റിട്ടെയിൻ ഇൻ ലോങ് ടേം മെമ്മറി. ആൻഡ് ദെൻ ചങ്കിങ് അലോസ് ദ ബ്രെയിൻ ടു automatically group certain items together, hence the ability to remember and learn better. That means chunking is a most important technique which are used to retain the information in our memory. Besides this, knowledge we store in LTM affects our perception of the world. നമ്മൾ പറഞ്ഞു നമുക്ക് ഓൾറെഡി എക്സ്പീരിയൻസസ് ഉണ്ടെങ്കിൽ, എക്സ്പീരിയൻസസ് മീൻസ് knowledge. This knowledge influences our perception style and also our response salience. That means how we observe our environment is depends upon this knowledge which is acquired and retained in our memory. There is another song. It helps us to retain. ഇതൊരു old song ആണ്. നമുക്ക് ആ വിഷ്വലും അതുപോലെ തന്നെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും നമ്മുടെ ലോങ് ടേം മെമ്മറിയിൽ ഉണ്ടെങ്കിൽ റിട്ടെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ചും കൂടി ഇമോഷണലി സെൻസിറ്റീവ് ആയതും അതുപോലെ തന്നെ കുറച്ചും കൂടി ഫെമിലറൈസ്ഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കുറെ കേൾക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ പാട്ടുകൾ സെലക്ട് ചെയ്തത്.
സ്കീമ നമ്മൾ നേരത്തെ ഈ സോങ്സ് ഒക്കെ കണ്ടപ്പോൾ നമ്മൾ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള സ്കീമാസ് നമുക്ക് മനസ്സിൽ വന്നിട്ടുണ്ടാവും. സ്കീമാസ് ആർ ദ മെന്റൽ മോഡൽസ് ഓഫ് ദ വേൾഡ് വേൾഡ് ഇൻഫർമേഷൻ ഇൻ എൽ ടി എം ദറ്റ് ഓൾസോ സ്റ്റോർഡ് ഇൻ എൽ ടി എം. ഇറ്റ് ഇസ് എ നെറ്റ്വർക്ക് ഓഫ് ഇൻഫർമേഷൻ. സ്കീമാസ് ആർ ദ നെറ്റ്വർക്ക് ഓഫ് ഇൻഫർമേഷൻ ദാറ്റ് ഹെൽപ്പ് അസ് ടു റീകോൾ സം സ്പെസിഫിക് മെമ്മറീസ്. And then related schemas, ഒരു സ്കീമ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി റിലേറ്റഡ് സ്കീമാസ് ഓർ ഓട്ടോമാറ്റിക്കലി റിട്രീവ്ഡ് ബാക്ക് ദെൻ ദിസ് ആക്ടിവേറ്റ്സ് ദ അതർ ടൈപ്സ് ഓഫ് സ്കീമാസ്. അപ്പോൾ വട്ട് ഈസ് മീൻ ബൈ ദ സ്കീമ? സ്കീമ ഇസ് ദ ഇൻഫർമേഷൻ കോൺസെപ്റ്റ്സ് ഇവൻറ്റ്സ് ആൻഡ് നോളജ് ദാറ്റ് ഓൾറെഡി എക്സിസ്റ്റിംഗ് ഇൻ പേഴ്സൺസ് മൈൻഡ്. നമ്മളുടെ കയ്യിലുള്ള ഇൻഫർമേഷൻസിനെയാണ് സ്കീമാസ് എന്ന് പറയുന്നത്. ദീസ് സ്കീമാസ് ദറ്റ് മീൻസ് ദീസ് ഇൻഫർമേഷൻസ് ആർ ഓർ വെരി വെൽ ഓർഗനൈസ്ഡ് ആൻഡ് ഇറ്റ് ഇസ് റിട്ടെയിൻ ആസ് എ സ്റ്റോറി. ദർ ഇസ് അനദർ സോങ്. ഇത് ചിലർക്ക് ഫെമിലിയർ ആയിരിക്കും, ചിലർക്ക് അത്ര ഫെമിലിയർ ആണെന്നില്ല. ഇതും നമ്മളുടെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളെ എൻറൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദറ്റ് ഇസ് സ്കീമ. ദെൻ ദ നെക്സ്റ്റ് വൺ എൽ ടി എം. എൽ ടി എം ഇസ് എ സ്ട്രോങ് ഇൻഫ്ലുവൻസ് ഓൺ പെർസെപ്ഷൻ. എൽ ടി എമിന്റെ നെക്സ്റ്റ് കോൺസെപ്റ്റ് ആണ് പറയുന്നത്. എൽ ടി എം യൂസസ് ദ ടോപ്പ് ഡൗൺ ആൻഡ് ബോട്ടം അപ്പ് പ്രോസസ്സിംഗ് സ്റ്റൈൽ. അതായത് നമ്മൾ വെരി സ്പെസിഫിക് ടു ജനറലും ജനറൽ ടു സ്പെസിഫിക് എന്നുള്ള കോൺസെപ്റ്റിൽ നമ്മൾ ഇൻഫർമേഷൻസ് സീക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് ദെൻ അവർ പ്രയർ എക്സ്പീരിയൻസ് ഇസ് ഓൾസോ ഹെൽപ്പ് അസ് ടു ഹോൾഡ് ദ ഇൻഫർമേഷൻ ഇൻ എൽ ടി എം. ദറ്റ് ഓൾസോ ഹെൽപ്പ് അസ് ടു പെർസീവ് ദ സെൻസറി ഇൻഫർമേഷൻ പെർസീവ് ദ ഇൻഫർമേഷൻസ് ഫ്രം അവർ വേൾഡ് അറൗണ്ട് അസ്. ഹിയർ ദർ ഇസ് എൻ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ in retention of the learned information in LTM, rehearsal. We are already mentioned about that rehearsal. What is the importance of rehearsal? ഇപ്പൊ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവര് നമ്മള് പണ്ട് നമ്മള് മെന്റലിന്റെ ടേബിളൊക്കെ ചുമരിൽ ഒട്ടിച്ചു വെച്ചിരുന്നു അല്ലേ. അതായത് കണ്ടിന്യൂസ് ആയിട്ട് കാണുമ്പോൾ നമുക്കൊരു ഫിമിലാരിറ്റി വരും ദാറ്റ് റിട്ടെയിൻ ഇൻ അവർ ലോങ് ടേം മെമ്മറി. അതുപോലുള്ള ഇൻഫർമേഷൻസ് അങ്ങനെയുള്ള നമ്മൾ അതുപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇറ്റ് ഹോൾഡ് ഇൻ ടോൺ അവർ ലോങ് ടേം മെമ്മറി. അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോലെ എത്ര ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും നമ്മൾ പറയും. പക്ഷെ ഒരു എക്സാം കഴിഞ്ഞ് പിന്നത്തെ എക്സാം വരുമ്പോഴേക്കും നമ്മുടെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അതൊരു തരത്തിലൊരു വോമിറ്റിംഗ് ആണ്. ആ ഒരു എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി റിട്രീവ് ഓൾ ദ ഇൻഫർമേഷൻസ് അല്ലെ, ഓർ ഗെറ്റ് എവേ ഓർ ഫെയ്ഡ് എവേ ഓൾ ദ ഇൻഫർമേഷൻസ്. എന്തുകൊണ്ടത് നിൽക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിന് അല്ലെങ്കിൽ റിഹേഴ്സൽ ചെയ്യുന്നില്ല, അതിന് കണ്ടിന്യൂസ് എക്സ്പോഷർ കിട്ടാത്തതുകൊണ്ടാണ്. Then we go to the any questions? Yes, madam. Schemas, are they fixed up in the mind? Now in present day situation, we are supposed to change our schemas according to the times, isn't it? So, yeah. Yes, certainly. Schemas influence our experiences and also how we perceive the world around us. Sometimes we are rebel. Parnu. ഇല്ല. അപ്പൊ ഈ സ്കീമ നമ്മളിപ്പം ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് നമ്മളൊരു പുതിയ ഒരു നോളജ് വരുമ്പോൾ ആ സ്കീമെ നമുക്ക് മാറ്റണം. ഇപ്പൊ അൺലേണിംഗ് എന്നൊക്കെ പറയത്തില്ലേ, ഇന്നത്തെ അൺലേൺ ടുഡേ എന്ന് പറയുന്നില്ലേ. അപ്പൊ ഹൗ ഫാർ ഇറ്റ്സ് ഡിഫിക്കൽട്ട് ഫോർ ദാറ്റ് ഫ്രം ദി ലോങ് ടേം മെമ്മറി ടു റിമൂവ് ഇറ്റ് ആൻഡ് ഓർ ഹൗ ഇസ് ഇറ്റ് ഹൗസ് ദ സിറ്റുവേഷൻ. ലോങ് ടേം മെമ്മറിയിൽ നിന്ന് റിമൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ബ്രെയിൻ ഹാസ് ലിമിറ്റഡ് കപ്പാസിറ്റി ആൻഡ് ദെൻ സം ഇൻഫർമേഷൻ മേ ഫെയ്ഡ് അവേ ഫ്രം ദ ബ്രെയിൻ. ഇഫ് ന്യൂ ഇൻഫർമേഷൻ വെൻ വി കൺഫ്രണ്ടഡ് വിത്ത് എ ന്യൂ ഇൻഫർമേഷൻ ദ ഓൾറെഡി സ്റ്റോർഡ് ഇൻഫർമേഷൻ മേ ബി ചേഞ്ച്ഡ്. നമുക്ക് പുതിയ ഇൻഫർമേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ സ്കീമ ഇസ് ഓൾസോ ചേഞ്ച്ഡ്. സ്കീമ ചേഞ്ച് ചെയ്യാം. പ്രീവിയസ് എക്സ്പീരിയൻസസ് ആൻഡ് ഓൾസോ ദ നോവൽ എക്സ്പീരിയൻസസ് ഇൻഫ്ലുവൻസസ് അവർ സ്കീമ ചേഞ്ചിങ്. Yeah, okay. Any other questions? Are you satisfied? Yes, madam. Okay. The next topic is cognitive information processing. Information processing is a change of information in any manner detectable by an observer.
And that means we receive some kind of information from our surrounding world, and this information is transduced by the sensory receptors, and then it is sent to the brain for integration. And within the field of cognitive psychology, information processing is an approach to the goal of understanding the human thinking. That means the human brain is a very complex organ. It do many complex activities and functions, and these functions are actually, all the functions are unknown to us. Some of the functions are left researched. We have to find out what are the important functions of, especially the deeper structures of the brain. Brain functions are unknown to us. This attempt is may begin in 1940s and 1915s. The first important figure here, the Neisser, one of the most influential researcher in cognition, he defined as the study of how people encode, structure, store, retrieve, use, and otherwise learn knowledge. That is cognitive information. And that means information approach. Information approach is how we encode, structure, store, retrieve, use, or otherwise learn the knowledge. We receive different types of knowledge selectively, but this knowledge has to be organized. How the brain organizes this information which is received by us. Information processing approach explains how the brain functions are possible to organize this kind of information. Then what are the principles of information processing? There is a general agreement among the most cognitive psychologists based on the important principles. So first one is the assumption of a limited capacity of the mental system. Second one is a control mechanism. Third one is a two-way flow of information. Fourth one is a specific base for organization of information. First one is the assumption of a limited capacity of the memory system. And that means amount of information that can be processed by the system is constrained in some way, very important ways. That means selectively receive information and selectively do the processing mechanism. And then bottleneck, sometimes we use bottleneck or restriction ways in the flow, and processing information occur at very specific patterns. All kittana ella information nammal receive cheyyaralle, because the brain is a limited capacity store. It can hold the information, some information may be left out. Then the next one is a control mechanisms. Control mechanism is required to oversee the encoding, transforming, processing, storage, retrieval, and utilization of information. That means the information processing is a conscious effort taken by the individual. This conscious effort help him to select, so what are the informations are important and what others. And then he is consciously impose conscious control over the encoding, transforming, processing, storage, retrieval, and utilization of information. When one is learning a new task or is confronted with a new environment, the executive function requires more processing power than the one is doing a routine task. സാധാരണ ഇതിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ എഫേർട്ട്, അതായത് ഡ്രൈവിംഗ് ശീലമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാം. ദാറ്റ് ഇസ് ഡിവിഷൻ ഓഫ് അറ്റൻഷൻ ഇസ് പോസിബിൾ. ബട്ട് ഇൻ വെൻ വി ആർ കൺഫ്രണ്ടഡ് വിത്ത് എ ന്യൂ സിറ്റുവേഷൻ ഓർ ന്യൂ സറൗണ്ടിങ് വി ടേക്ക് പവർ വി ടേക്ക് എഫേർട്ട് ടു എക്സിക്യൂ ടു റിസീവ് ദ സം ഇൻഫർമേഷൻ ഫ്രം ദ സറൗണ്ടിങ് വേൾഡ് അല്ലെ. അപ്പോൾ ഒരു കുറച്ചുകൂടി ഒരു പവർ ആവശ്യമുണ്ട്, ദാറ്റ് ഇസ് കോൺഷ്യസ് എഫേർട്ട് ആവശ്യമുണ്ട്. സോ ദ ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് സിസ്റ്റം റിക്വയേഴ്സ് ദ പവർ ഓർ ദ എനർജി ഫോർ ദ എൻകോഡിംഗ് ഓഫ് ഇൻഫർമേഷൻ. അറ്റ് ദ സെയിം ടൈം ഇറ്റ് എൻഷുവേഴ്സ് ദ കോൺഷ്യസ് എഫേർട്ട്. ദെൻ ദ നെക്സ്റ്റ് പോയിന്റ് ഇസ് ടു വേ ഫ്ലോ ഓഫ് ഇൻഫർമേഷൻ. As we know that we sense the world around us, we use two-way flow. That means we constantly use the information that we gather through the senses. And information we have stored in memory in a dynamic process and construct
meaning about our environment and our relation to it. That means first we receive the some informations, then this information are hold on our memory, and this information can be used utilized in several situations, similar situations. സാധാരണ സിമിലർ സിറ്റുവേഷൻ വന്നാൽ ഈ ഓൾറെഡി സ്റ്റോർ ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ടു വേ പ്രോസസ് സിസ്റ്റം ആണ് ഇവിടെ നമുക്ക് നടക്കുന്നത്. ഒന്ന് റിസീവ് ചെയ്യും, റിസീവ് ചെയ്ത ഇൻഫർമേഷൻസ് ആവശ്യം വരുമ്പോൾ റിട്ടേൺ ചെയ്യും, റിട്ടേൺ ചെയ്തത് ആവശ്യം ലേറ്റർ യൂസിന് വേണ്ടിയിട്ട് നമ്മൾ റിട്രീവ് ചെയ്യുകയും ചെയ്യും. ഇറ്റ്സ് എ ടു വേ ഫ്ലോ സിസ്റ്റം. The last point is human organism has been generally prepared to process and organize the information in specific ways. All individuals have an innate capacity to store the information and organize the information. That means ipo kuttiyala nammal nokkaanundengil we they gather many types of information. Nannale paranju play is very important because they receive different types of information and they utilize their cognitive capacities during the play. അപ്പോൾ ഈ റിസീവ് ചെയ്യുന്ന ഇൻഫർമേഷൻസ് ദേ ആർ ഗ്രൂപ്പ് ടുഗെദർ ആൻഡ് ദിസ് ഇൻഫർമേഷൻ റിട്ടെയിൻ ദെയർ മെമ്മറി ഫോർ ലേറ്റർ യൂസ്. ഇപ്പം നമുക്കറിയാം ചിലപ്പോൾ ചില വേർഡ്സ് കുട്ടികൾ പറയുമ്പോൾ ഇത് എപ്പോഴാണ് ഇത് കിട്ടിയത്, ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് തന്നെ പോയതായിരിക്കും, പക്ഷെ അത് എപ്പോഴാണ് ഈ കുട്ടി അത് റിസീവ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ദാറ്റ് മീൻസ് ദേ ററ്റിൽ ബോക്സ് ഏജിലാണ് പ്രത്യേകിച്ച് അത് കാണുന്നത്. അതായത് ഇങ്ങനെ ക്ലിക്കറ്റം പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് that means they observe the world around us and they receive different types of information. This information are organized and set back. Alle sadharana idile mosham vakkal aanu pettanu padikya nalla vakkal padikan korchu kodi samay edukum adu pole ne ede samayathu tick for tack nalla reethil ayirkan respond cheynathu eppa parayana nalla constant pole avaru sorry situation polum avaru create cheythu adu correct aayittu avaru receive ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ദാറ്റ് മീൻസ് വി ഹാവ് എൻ ഇന്നേറ്റ് കപ്പാസിറ്റി ടു സ്റ്റോർ ഇൻഫർമേഷൻ ആൻഡ് ഓൾസോ ഓർഗനൈസ്. നെക്സ്റ്റ് വൺ ഇസ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് ഇൻ ലേണിംഗ് ആൻഡ് മെമ്മറി. ഷാർട്ടർ ആൻഡ് ടൽവിങ് ഹിസ് ദേ ആർ ദ വെരി ഇമ്പോർട്ടൻറ്റ് ഫിഗേഴ്സ് ഇൻ സൈക്കോളജി, എസ്പെഷ്യലി ഇൻ മെമ്മറി. ദേ എക്സ്പ്ലെയിൻസ് അബൌട്ട് ദാറ്റ് മെമ്മറി സിസ്റ്റം ഇസ് ഡിഫൈൻഡ് ഇൻ ടേംസ് ഓഫ് ദി ബ്രെയിൻ മെക്കാനിസം, ദ kind of information it processes and the principle of its operation. That means memory is one of the function of the brain. Brain, how the brain processes and how the brain operations is going on, that determines our memory. It also suggested that memory is combined total of all mental processes. That means we gather different types of memory, sensory memory, auditory memory, somatic memory. There are several other types of memory, and this memorial information, the memories are retained in our brain. In the light of memory, it is built that store the that must be accessed. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇഫക്റ്റീവ് ആയിട്ടുള്ള റീകോളും സാധ്യമാണ് അല്ലേ. കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മൾ റീകോൾ ചെയ്യുന്നത്. ഇറ്റ് ഇസ് സ്റ്റോർഡ് ബട്ട് വി ആർ നോട്ട് കോൺഷ്യസ് അബൌട്ട് വാട്ട് ടൈപ്പ് ഓഫ് മെമ്മറീസ് ആർ സ്റ്റോർഡ് ഇൻ അവർ ബ്രെയിൻ, ബട്ട് വി ക്യാൻ റിട്രീവ് ബാക്ക് ദിസ് ഇൻഫർമേഷൻ അറ്റ് റൈറ്റ് ടൈം. നെക്സ്റ്റ് വൺ എലിസസ് എലിയാസ് സ്മിത്ത്. He defines the memory as a general capacity or ability or faculty that enables us to interpret the perceptual world to help organize responses to changes that take place in the world. That means according to Elias Smith, the memory is a capacity of individuals to sensitize the world around us and to change one's own responses. It also helps us to organize the responses according to the demands of the environmental changes. Then the next definition is given by the Wynne and Sinder. According to them, a memory is organized into structures to the work of Sir Frederick Charles Bartlett. He is also a very famous figure. And according to them, മെമ്മറി ഈസ് ഓർഗനൈസ്ഡ്, ദറ്റ് ഈസ് ഡിസ്പോസ്ഡ് ആയിട്ടുള്ള ഒരു മെമ്മറി അല്ല നമ്മുടെ മനസ്സിലുണ്ടാവുക. മെമ്മറി വെരി വെൽ ഓർഗനൈസ്ഡ് ആണ്. ആൻഡ് ദിസ് ഓർഗനൈസേഷൻ ദറ്റ് മീൻസ് വി മെമ്മറൈസ് ദ ഇൻഫർമേഷൻ ആസ് എ ചങ്ക്. ദിസ് ഓർഗനൈസേഷൻ ഹെൽപ്പ് അസ് ടു റിട്രീവ് ബാക്ക് ദീസ് മെമ്മറീസ്.
According to Bartlett, there are two important consistent patterns which help us to recall the information. First one is the memory is inaccurate. Second one is inaccuracy of memory is systematic. Bartlett suggested that inaccuracy of memory is systematic. That means systematic differences make allowable the scientific study of inaccuracy. And this suggestion leads to the entirely new modes of thought on memory. നമുക്കറിയാം എക്സാമിനെ തെറ്റ് പറ്റിയതാണ് നമ്മൾ ഓർത്തിരിക്കുക, ശരിയുള്ളത് ചിലപ്പോൾ നമ്മൾ മറന്നു വരും അല്ലേ. ദാറ്റ് ഇസ് ഇനാക്കുറസി. ഇനാക്കുറസി ഹെൽപ്പ് അസ് ടു റിമെമ്പർ ഓർ റിട്ടെയിൻ ദിസ് ഇൻഫർമേഷൻ. സിസ്റ്റമാറ്റിക് ഇനാക്കുറസി ഇസ് കോസ്ഡ് ബൈ ഇന്റർവീനിങ് ഇൻഫ്ലുവൻസ് ഓഫ് പ്രീവിയസ് എക്സ്പീരിയൻസസ് പ്രീവിയസ് ഇൻഫർമേഷൻ സോറി എക്സ്പീരിയൻസ് അല്ല പ്രീവിയസ് ഇൻഫർമേഷൻ ആൻഡ് ദെൻ സെക്കൻഡ് വൺ ഇസ് എക്സ്പീരിയൻസസ് ഓഫ് ദി പേഴ്സൺ. Systematic inaccuracy means that means some other factors which influences this systematic inaccuracy. First one is a previous information. അവിടെയാണ് നമ്മൾ സ്കീമ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യത വരുന്നത്. മുൻപേ നമുക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടി അത് നമ്മൾ റിട്ടേൺ ചെയ്തു. പിന്നെ ലേറ്റർ എക്സ്പീരിയൻസസ് ഓർ നോവൽ എക്സ്പീരിയൻസസ് ഗെറ്റ് ഹെൽപ്പ് അസ് ടു റിസീവ് ഡിഫറെന്റ് ടൈപ്സ് അതർ ടൈപ്സ് ഓഫ് ഇൻഫർമേഷൻ ബേസ്ഡ് ഓൺ ദ ലേറ്റർ ഇൻഫർമേഷൻ വി മേ ചേഞ്ച് അവർ സ്കീമ. That means inaccurate ആണെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് സ്കീമ ചേഞ്ച് ചെയ്യുന്നത്. ആൻഡ് ദെൻ ബിസൈഡ്സ് ദിസ് എക്സ്പീരിയൻസ് ഓഫ് ദി പേഴ്സൺ നമ്മൾക്ക് നമ്മുടെ സ്വഭാവത്തിൽ തന്നെ കുറെ മാറ്റങ്ങളുണ്ടാവും. പ്രായം ചെല്ലും തോറും മാറ്റങ്ങൾ ഭയങ്കരമായിട്ട് കാണുന്നുണ്ടാവും. ചിലതിനോട് നമ്മൾ പ്രതികരിക്കില്ല. പണ്ടൊക്കെ നമ്മൾ ഇത്ര ചങ്ങമ്പുഴ പറഞ്ഞ പോലെ ചോര തിളക്കണം എന്നുള്ള ഒരു അവസ്ഥയായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ അതിനോട് അത്ര ഇമോഷണാലിറ്റി കാണിക്കില്ല. ബിക്കോസ് എക്സ്പീരിയൻസസ് മേക്ക് ചേഞ്ചസ് ഓൺ അവർ ബിഹേവിയർ. അതായത് നമ്മൾക്ക് നമ്മളുടെ എക്സ്പീരിയൻസ് നമ്മൾ റിട്ടേൺ ചെയ്യുന്നുണ്ട്. ആ റിട്ടേൺ ചെയ്യുന്ന എക്സ്പീരിയൻസസ് ഇന്നാക്കുറേറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളെ നമ്മൾ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ദെൻ നെക്സ്റ്റ് വൺ ഇസ് എ കോഗ്നിറ്റീവ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് മോഡൽ ഓഫ് ലേണിംഗ് ദാറ്റ് ഇസ് CIP. CIP presents a well established paradigm of cognitive behavioral psychology. It is very important one. The model attributes the limited capacity of the working memory, that means the short-term memory. The working memory is tasked with a burden of processing incoming information from the long-term memory. That means chela samayathu nammal long-term memory illulla informations short-term ilekku kadannu varanam. ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളുടെ ലോങ് ടേമിലുള്ള സംഭവം, ഇപ്പം നമ്മൾ പണ്ട് കണ്ട ഒരാളെ നമ്മൾ ആൾക്കൂട്ടത്തിൽ വെച്ച് കാണുന്നു, അപ്പം നമുക്ക് എവിടെയോ കണ്ടെന്ന് ഓർമ്മയുണ്ട്. നമ്മൾ അത് റിട്ടേൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ലോങ് ടേമിൽ നിന്ന് നമ്മൾ തിരഞ്ഞ് എവിടേക്ക് കൊണ്ടുവരാണ്, ഷോർട്ട് ടേമിലേക്ക് കൊണ്ടുവരാണ്. ദറ്റ് മീൻസ് ഓവർലോഡ് ഇൻഫർമേഷൻ മേ ബി ട്രാൻസ്ഫേർഡ് ഫ്രം ദി ലോങ് ടേം മെമ്മറി ടു ഷോർട്ട് ടേം. That is, this transferring of information to long-term memory and retrieval of information from the long-term memory. ചിലപ്പോൾ നേരിട്ടായിരിക്കാം അല്ലെങ്കിൽ ഷോർട്ട് ടേമിലേക്ക് കൊണ്ടുവന്നിട്ടായിരിക്കാം ആ ഇൻഫർമേഷൻസിനെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ മോഡല് ഇതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അക്കോർഡിംഗ് ടു ദിസ് മോഡൽ ദർ ആർ ത്രീ പ്രോസസ്സിംഗ്. ഫസ്റ്റ് വൺ ഇസ് എൻകോഡിംഗ്, സെക്കൻഡ് വൺ ഇസ് സ്റ്റോറേജ് ആൻഡ് തേർഡ് വൺ ഇസ് റിട്രീവൽ. എൻകോഡിംഗ് മീൻസ് ലൈക്ക് ദ കമ്പ്യൂട്ടർ, എൻകോഡിംഗ് മീൻസ് സ്പീഡിംഗ് അപ്പ് ഓഫ് ദി ഇൻഫർമേഷൻ, ദറ്റ് ഇസ് നോൺ എസ് എൻകോഡിംഗ്. We gather different types of information from our environment. This information is transferred into our brain. That is encoding. Storage means the loaded or received information hold on our memory for later use. That is storage. Retrieval means when this stored information is important or needed, it may be retrieved back. That is known as retrieval, getting the information from the storage. system. That means the entire system is guided by a control mechanism or control process that determines how and when the information will flow through the system. That means all the informations are held in our memory, but the information we are not aware of the what type of information is held in our memory, but it is received at right time from our memory. There is a control mechanism which control all the processes. That means how it is received or how it is retained and how it is processed. The next one is the development of memory and information processing. According to the Flavel et al., from an information processing perspective,
some of the most important some things are here. Brain changes brought about by the biological maturation or experiences. As we know that ipo namu syllabus set cheyanad aa reethilana kuttikalku etratholam capacity undo adin anusarichana namu syllabus set cheythu povunnathu. Appo brain changes as the age progress. Increasing processing capacity, speed and efficiency of brain as a result of both maturation and knowledge development. That means etratholam nammal vaayikkunno adinanusarichu neural connections undam, and then it makes a change in the structure of the brain. സാധാരണഗതിയിൽ നമ്മൾ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ നമ്മൾ നെറ്റിലോ ഓൺലൈനിൽ വായിക്കുമ്പോൾ ആ വായിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കാറില്ല. നമ്മളുടെ ഒരു പ്രിജുഡീസ്ഡ് ഐഡിയ ഉണ്ട്, ദാറ്റ് ഇസ് പ്രീവിയസ് എക്സ്പീരിയൻസസ് ഇൻഫ്ലുവൻസ് അവർ മെമ്മറി. നമ്മളുടെ ഒരു ധാരണ ഇത് എന്നും കിട്ടും എന്നുള്ള തോന്നലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല, ഈ ഇൻഫർമേഷൻസ് നമ്മൾ ഒരു കാരണവശാലും ലോങ് ടേമിലേക്ക് വിടില്ല. അതാണ് ഏറ്റവും വലിയ പോരായിക. ഒരിക്കലും വായിക്കാൻ ഇഷ്ടമുള്ളവര് ഓൺലൈൻ വായന ഒരു എക്സ്ട്രാ റീഡിങ് പോലെ മാത്രമേ വെക്കാവൂ, അതർവൈസ് നമ്മളുടെ മനസ്സിലാകാൻ നിൽക്കില്ല. നമുക്ക് ഒരു തരത്തിലും അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. പിന്നെ തന്നെയല്ല, നമ്മൾ വായിക്കുന്ന മുഴുവനായിട്ട് വായിക്കില്ല. അവിടെയാണ് നമ്മൾ ഓഡിറ്ററി ആൻഡ് സെൻസറി വിഷ്വൽ സിഗ്നൽസിന്റെ ഇമ്പോർട്ടൻസ്. മുഴുവൻ വായിക്കാൻ ശ്രമിക്കില്ല, കുറച്ച് വായിച്ചിട്ട് നമ്മൾ ബാക്കി നമ്മൾ അസ്യൂം ചെയ്യും. അതാണ് നമ്മുടെ ഒരു പ്രോബ്ലം. പക്ഷെ നമ്മളൊരു ബുക്ക് വായിക്കുകയാണെങ്കിൽ അത് ആസ്വദിച്ച് വായിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പൊ ടൈം ഫ്രെയിംസും ഇൻഫ്ലുവൻസ് അവർ മെമ്മറി. പ്രത്യേകിച്ചും കുട്ടികളെ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഇൻസ്പയർ ദം ടു റീഡ് ബുക്സ് ദാറ്റ് ഹെൽപ്പ് ദം ടു എക്സ്പ്ലോർ ദ ഡിഫറെന്റ് വേൾഡ് ഇൻ ഡിഫറെന്റ് പെർസ്പെക്ടീവ്. And then third point is modification of connection in a neural network. That means we are already mentioned about that neural connections is formed as a result of learning and maturation. Then the new emergent concepts arising from the repeated self-organization as a result of adapting to the demands of changing environment. That means when we are confronted with novel problems, we make different types of efforts to adapt with the surrounding situation. It helps us to restore the different type of information and also retrieve the information which is already stored. That makes a change in our experiences and also our memory. Then the next point is increased capacity for problem solving and metacognition. Metacognition means something inner cognition, that is metacognition, self-cognition method. Increasing capacity for problem solving, that means we have to confront with the different types of problem that help us to think in different perspective. Okay, that means other problem solving skill in increase ye cheyullu. അത് നമുക്ക് പല പെർസ്പെക്റ്റീവിൽ ചിന്തിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. വി യൂട്ടിലൈസ് അവർ പ്രീവിയസ് എക്സ്പീരിയൻസസ് ഇൻ ഡിഫറെന്റ് പെർസ്പെക്റ്റീവ് വെൻ വി ആർ കൺഫ്രണ്ടഡ് വിത്ത് നോവൽ പ്രോബ്ലംസ്. The next one is encoding. Encoding is occurs during the initial process of stimulus or event. That means speeding up of the information. That is known as encoding. There are two important factors which influences our encoding: maturation and experiences. We are already mentioned about that. Our brain structures is different when we are growing up. That is maturation influences our encoding style and also how the brain processes the information. Next one is structuring and organizing. We receive different types of information when we explore the world around us. This information is organized and is very well structured in order to hold it on our memory. There is a learning capacity, learner's capacity
ചേഞ്ചസ് ഓവർ ടൈം എസ് റിസൾട്ട് ഓഫ് ദി ബോത്ത് മെച്ചുറേഷൻ ആൻഡ് എക്സ്പീരിയൻസസ്. നമുക്കറിയാം, ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മനസ്സിലാവും. നമ്മൾ കുഞ്ഞുങ്ങളുടെ കുട്ടി ബുക്കുകൾ വായിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അല്ലേ, എത്ര ഇതെന്തിനു ഈസിയാന്ന് പറയും. പക്ഷെ സത്യത്തിൽ നമ്മൾ ആ സമയത്തായിരുന്നപ്പോൾ നമുക്ക് അത്ര ഈസി ആയിരുന്നില്ല. പക്ഷെ മെച്ചുറേഷൻ ആൻഡ് ലേണിംഗ് വരുമ്പോൾ, എക്സ്പീരിയൻസ് വരുമ്പോൾ, നമ്മൾ ചില വാക്ക് ചിലത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും കുഴപ്പമില്ല, ഇതിനൊക്കെ എനിക്ക് കിട്ടും എന്ന് തോന്നും. അതെന്തുകൊണ്ടാണ്? ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് മെച്ചുറേഷൻ ആൻഡ് എക്സ്പീരിയൻസസ്. One of the most important information processing capacity a child develops is the ability to organize the information. We have already mentioned about that. All individuals have a specific capacity or a specific innate capacity to organize and store the information. One of the basic types of categorization is the grouping of specific ideas. Events, peoples, things, etc. That is known as the interconcepts. Concept എന്ന് പറയും, നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസിന് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഫോർമാറ്റിനെയാണ് നമ്മൾ കോൺസെപ്റ്റ്സ് എന്ന് പറയുന്നത്. കോൺസെപ്റ്റ് ഫോർമേഷൻ നമ്മളെ നടന്നത് ഏർലി സ്റ്റേജസ് ഓഫ് ലൈഫാണ്. നമ്മുടെ കുട്ടികൾ ഓരോ ചില സമയത്ത് ഒരു ക്വസ്റ്റ്യനിങ് ഏജ് എന്ന് പറയുന്ന ഒരു ഏജ് ഉണ്ട്. ആ ഒരു ഏജിൽ കുട്ടികൾ നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കും, ചോദിച്ചു തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുകയും ചെയ്യും. അപ്പൊ ദേ ആർ ട്രൈങ് ടു form the different concepts. Parental training help them to form concepts. Concept of formation is very important for our thinking and also the memory. Darosha and his colleagues, they demonstrated there are two fundamental features to the development of concepts. First one is the ease of play, identifying the similarities of the member of the concepts. ഫസ്റ്റ് വൺ, ഈ കോൺസെപ്റ്റിൽ ഏതൊക്കെ വരണം എന്നുള്ളത്. ഇപ്പൊ ഒരു ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, ഡോഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കുട്ടി പഠിക്കുമ്പോൾ ഫീച്ചേഴ്സ് ആണ് കുട്ടി ആദ്യം നോക്കുക, പിന്നെ അതിന്റെ സ്റ്റൈൽസ് ഓഫ് റെസ്പോണ്ടിങ്, അങ്ങനെ ഓരോ കോൺസെപ്റ്റുകൾ നോക്കിയിട്ട്, ഓരോ ഫീച്ചേഴ്സ് ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കിയിട്ട് കുട്ടി ആ കോൺസെപ്റ്റ് കൃത്യമായി മനസ്സിലാക്കുന്നു. ദാറ്റ് മീൻസ് ദേ ട്രൈ ടു ഫസ്റ്റ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ദ സിമിലാരിറ്റീസ് ആൻഡ് ഡിസിമിലാരിറ്റീസ്. That is the first method. And second one is distinguishing the difference between the members that are not. We are already mentioned about that. Similarities and dissimilarities. Next one is the storage and retrieval. How much of information is can should be retained in our memory and retrieved from the memory is depends upon the changes over time and also stimulus. A series of studies which was done by the Bower, Mandler and his associates, a child's increasing ability to perform simple multiple act sequence. They also explains about a child's capacity to perform the simple multiple task, simple to multiple act sequence. Madam, can I ask a doubt? Oh, okay. Hello. Oh. From which age do we actually start remembering our life? Is it after 2 years or 2.5 or 3 or? എന്താണ് ഒന്നുകൂടി ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തത്? In our age, what time do we start remembering our life? Like we don't remember anything before 1 year old or even after before 2 years old. It depends upon our individuals because actually after 2.5 years the child can remember the life experiences. Vague. I mean, here the most of the people who are sitting here, they can also think about how much they can remember the old day, the young days. Isn't it? Emotional information can be retained in our memory
when they are below 2.5 years, emotional experiences. Otherwise, they clear avanamilla, clear information avanamilla. They can retain the information after the 1 year. ചില കുട്ടികളിൽ 1 ഇയർ കഴിഞ്ഞാലും അവർക്ക് ഇമോഷൻസ് അല്ലെങ്കിൽ ഇമോഷണലി ലോഡഡ് ആണെങ്കിൽ ഇൻഫർമേഷൻസ് ഹോൾഡ് ചെയ്യാൻ പറ്റും. അതർവൈസ് നമ്മളുടെ റിട്ടൻഷൻ കപ്പാസിറ്റി, നമ്മുടെ എക്സ്പീരിയൻസ്, ഇതിനനുസരിച്ച് നമ്മളുടെ മെമ്മറി കപ്പാസിറ്റീസും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ സാധാരണ ഇതിൽ നമ്മൾ പറയുന്നില്ലേ, പാട്ടുകൾ അല്ലെങ്കിൽ ശരിക്കും റാറ്റിൽ ബോക്സ് ഏജിലാണ് കുട്ടികളെ ഇൻഫർമേഷൻസ് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു തുടങ്ങുന്നതിന്. അവിടെ നിന്ന് തുടങ്ങിയാണ് ശരിക്കും പറഞ്ഞ മെമ്മറി സ്റ്റാർട്ട് ചെയ്യുന്നത്. മെമ്മറി ഉണ്ട്, പക്ഷെ അത് കുറച്ചും കൂടി കോൺക്രീറ്റ് ആവുന്നത് ആ സമയത്തായിരിക്കും. ബിക്കോസ് ദ ബ്രെയിൻ ഡെവലപ്മെന്റ് ഇസ് നോട്ട് മെച്ചുർ, ഇസ് നോട്ട് ഫുൾ ഡ്യൂറിംഗ് ദ ഏർലി ഇയേഴ്സ് ഓഫ് ലൈഫ്. ശരിക്കും ആഫ്റ്റർ 2 ഇയേഴ്സ്, ആഫ്റ്റർ 2 ഇയേഴ്സ് അതാണ് ശരിക്കും വരുന്നത്. ദെൻ next topic is strategy development is not linear. Strategy development, Flavel et al, there are 4 observations about the strategy development. Ida vare thilo le, yes. There are different strategy development. That means we try to organize the information which hold on our memory. The first one is strategy development is not linear. Continued development of strategy. Considerable variability in the use of strategies. Differ in ability to integrate different strategies. നമ്മൾ വരുന്ന same topic-ലേക്ക് തന്നെയാണ്. Strategy development is not linear. That is the first point. Here, when developing any particular strategy development will often stall or even regress before it becomes systematically and correctly used. സാധാരണ ഇതിൽ സ്ട്രാറ്റജീസ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ഓർഗനൈസേഷൻ സ്ട്രാറ്റജീസ് ആർ യൂസ്ഡ് ബൈ എവ്രി വൺ, ബട്ട് എസ്പെഷ്യലി ദ ചിൽഡ്രൻ ആൻഡ് ഓൾഡ് ഇൻഡിവിജ്വൽ ഹാവ് ദ ഇന്നേറ്റ് കപ്പാസിറ്റി ടു യൂട്ടിലൈസ് സ്ട്രാറ്റജീസ്. When developing any particular strategy development will often stall or regress before it becomes systematically and correctly used. ശരിക്കും പറഞ്ഞെങ്കിൽ ആ സ്ട്രാറ്റജീസ് നമ്മൾ കറക്റ്റ് ആയിട്ടല്ല യൂസ് ചെയ്യുന്നത്. ഒരു മൾട്ടിപ്പിൾ ലെവലിലായിരിക്കും, അല്ലെങ്കിൽ നോട്ട് ഇറ്റ് ഇസ് നോട്ട് ലീനിയർ, ഇറ്റ് ഇസ് മൾട്ടിപ്പിൾ ഓറിയൻറ്റഡ് ഓർ മൾട്ടി ലീനിയർ ഡെവലപ്മെന്റൽ സ്റ്റേജസ് ക്യാൻ ബി സീൻ ഇൻ കേസ് ഓഫ് സ്ട്രാറ്റജി. Continued development of strategy. Strategy will continue to develop after it is first demonstrated in its mature form. This continued development may take months or even years. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണ ഇതില് ഡിപ്പെൻഡിങ് അപ്പോൺ ദി ഇൻഡിവിജ്വൽ ദ സ്ട്രാറ്റജി ഡെവലപ്മെന്റ് ഇസ് ഡിഫറെന്റ് ആൻഡ് ദെൻ സ്ട്രാറ്റജി യൂട്ടിലൈസേഷൻ ഇസ് ഓൾസോ ഡിഫറെന്റ്. ആക്ച്വലി ഇറ്റ് സംസ് ഇറ്റ് ഇസ് സീൻ ഇൻ ദ മെച്യൂർ ഫോം after it takes months or years. Chalappo years or months or eduthu nu varam. There is a considerable variability in the use of strategies. The children show considerable variability in their use of strategy. Often they go back and forth in their of use of strategies, changing the strategies even after they have been found to work well. Actually, they use different types of strategy even though they are not trained to utilize the strategy. They take their own efforts to utilize the different types of strategies. Sadharana idile chalappo pattunnilla annu thoniyana aa strategy avarku memorize cheyan pattunnilla annundengil they may be back and forth and they may use different types of strategies. So we can say that it is not linear, it is a multi linear process. Capacity of the individual or the abilities of the children is different in case of strategy utilization. Especially there are they utilize their ability to integrate the different strategies into a coherent pattern for the successful learning. ഇപ്പൊ കുട്ടി ചില കുട്ടികൾ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യും, ചില കുട്ടികൾ കുറച്ചും കൂടി സമയം എടുക്കും അല്ലെ. ഇറ്റ് ഡിപെൻഡ്സ് അപ്പോൺ ദയർ മെച്യൂറേഷൻ ആൻഡ് ഓൾസോ ഡിപെൻഡ്സ് അപ്പോൺ അവർ ദയർ ബ്രെയിൻ സൈസ്. സാധാരണ സൈസ് കൂടുതലാണെങ്കിൽ, ബ്രെയിൻ സൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെഫ്റ്റ് റൈറ്റ് ഹെമിസ്ഫിയേഴ്സ് നോക്കുമ്പോൾ ലെഫ്റ്റില് ലെഫ്റ്റ് ഹാൻഡഡ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ ഇതിൽ ദേ ക്യാൻ യൂട്ടിലൈസ് ഓൾമോസ്റ്റ് ഓൾ ഏരിയാസ് ഓഫ് ദി ബ്രെയിൻ. അതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ബ്രേവ് ആയിരിക്കും. അതേസമയം റൈറ്റ് ഹാൻഡിനേക്കാളും
ചിലർ ആംബിഡെക്സ്ട്രസ് ആയിരിക്കും, രണ്ടും ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ കപ്പാസിറ്റി നമ്മൾ നോക്കുമ്പോൾ ലെഫ്റ്റിനേക്കാളും കുറച്ചും കൂടി താഴെയായിരിക്കും ആംബിഡെക്സ്ട്രസ്. ദാറ്റ് മീൻസ് ദ ബ്രെയിൻ സൈസ് ആൻഡ് വോട്ട് ഏരിയ ഓഫ് ദി ബ്രെയിൻ ഈസ് ആക്ടിവേറ്റഡ് ഇറ്റ് ഡിപെൻഡ്സ് അപ്പോൺ ദെയർ മെച്ചുറേഷൻ ആൻഡ് ദെയർ ഇറ്റ് ആൻഡ് ദെയർ എക്സ്പീരിയൻസസ്. The children must be given ample opportunity to create successful learning programs. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ് കളിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കണം. കാരണം അവര് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു അവരുടെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിൽ കാണുകയാണത്. അപ്പൊ അതുകൊണ്ട് ദ വേൾഡ് ദ ഒബ്സർവ് ദ വേൾഡ് ഇൻ ഡിഫറെന്റ് പെർസ്പെക്റ്റീവ് ബൈ വൈൽ ദ ആർ എൻഗേജിങ് ഇൻ പ്ലേ. ഇറ്റ് ഓൾസോ ഹെൽപ്പ് അസ് ടു എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? മാം അറ്റൻഡൻസ് ഷീറ്റ് വന്നിട്ടുണ്ട്, ഇന്നലെ കുറെ പേർക്ക് മിസ്സായില്ല, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഓക്കെ, എൻട്രി ചെയ്യണം എല്ലാവരും. അറ്റൻഡൻസ് ഷീറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വൺ ഇസ് ദ തിയറീസ് ഓഫ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ്. ഫസ്റ്റ് വൺ ഇസ് ഡിസൈനിങ് ദ ഇൻസ്ട്രക്ഷൻ ദാറ്റ് ഇൻകോർപ്പറേറ്റ് ബെസ്റ്റ് പ്രാക്ടീസസ് ഫോർ ദി ഇൻഫർമേഷൻ പ്രോസസ്സിംഗ്. And second one is Bloom's taxonomy of cognitive domain. Third one is the Sternberg's information processing approach. That is, these are the important theories which explains about the information Hello, processing. Ma'am. Okay, Paranyalo. Good morning, ma'am. Actually, I'm trying to correlate the topics what you have teaching now and with the books what we have got it. And before the theories of information processing, development of memory and information processing, I got somewhat the page number 24. I mean, the MPC-001 processing, information processing, book number one. So I can able to correlate that encoding, structuring, organizing and everything. And the second one, what you have explained about the strategies, I couldn't make out where it is in the book. So could you please and tell me the book topics and where it is mentioned and exactly so that we can we can go according to that. And now the theories and information processing, I think the Bloom's taxonomy and all I can able to see in the book, but the only thing is I am not able to see the strategies and how to correlate the topic with these strategies are inside the content of the same book. I blindfoldly follow the same content. You have to read out the contents of the text which is already given to you. Here all the topics are here. Some of the topics are added because it is ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ബേസിക്കലി സൈക്കോളജി അറിയില്ലാത്തതുകൊണ്ട് അറിയാൻ വേണ്ടി കുറച്ച് പോർഷൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതർവൈസ് അല്ലാത്തത് എല്ലാം ഇതിലുണ്ട്, സെയിം സംഭവം തന്നെയാണ്. ഞാൻ കുറച്ച് മറ്റേ എക്സ്ട്രാ റീഡിങ്സും കൂടി ഉണ്ട്, കുറച്ച് ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത ഭാഗത്തുനിന്ന് ഞാൻ എക്സ്ട്രാ കുറച്ച് റീഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടിയാണ് ചേർത്തിട്ടാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. In the textbook, 2.5, okay? Madam is dealing with 2.5 and there are a lot of extra points madam is giving that I am just noting it down also. Yeah. Okay. In the textbook, it is 2.5. Okay, fine. Okay, so which is added, so it is kindly, it's a humble request that which is added, that if you, before explaining, if you tell that, no, we could make it out that this is what important and this is extra point and all. I think so the madam is doing that. I already indicated that. Okay, fine. Okay, ma'am. Okay, yeah. Thank you. The understanding of how the mental process and store the information is necessary before designing the instruction. That means we have to form a mental processes and store the information before designing the instruction. It helps to ensure the holding of information, new information in long-term memory. That means instruction should be given. Before it, we have to design what type of information has to be given and the what type of mental process and store what type of information has to be stored. Here, it is also help us to elaborate and connection occurred between the previously learned information and also new information. That means organization of information help us to connect between the previously learned information and new information.
And it will also help us to deep connection of information retained and new information. That means this organization strategy help us to connect to the both the new novel ones and old ones. Next one is the Bloom's taxonomy of cognitive domain. Bloom et al. Proposed that the information can be classified into 6 levels. First one is knowing, comprehension, application, analysis, synthesis, and evaluation. What is meant by knowing? Knowing means we are exposed to different types of stimulus, and this stimulus has to be received, selectively received, and this information hold on our memory. It requires the learner to repeat back what was heard or seen. This involves very little elaboration. Knowing means നേരത്തെ നമ്മൾ കുറച്ച് സോങ്സ് കാണിച്ചിരുന്നു അല്ലെ, ആ സോങ്സ് നമ്മൾ പല പ്രാവശ്യം ഫെമിലറൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. എവിടെയാണ് ഇത്, ഇങ്ങനെ ഏത് ഫിലിമിലാണ്, ആരാണ് പാടുന്നത്, വളരെ കൃത്യമായിട്ട് അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. ദാറ്റ് ഇസ് നോയിങ്. ദെൻ കോംപ്രിഹെൻഷൻ മീൻസ് സം റുഡിമെന്ററി, ഇറ്റ് ഇസ് എ ഹയർ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് that means it involves having the student summarize or paraphrase some information. That means we organize this information based on the based on some themes, right? That is is a kind of modest level of elaboration. Comprehension means we comprehend in details of the elaboration of the information. And then what is meant by the attention and analysis? It involves more elaboration and shows significant the number that are known. It involves more elaboration and shows significant impact on long term learning. That means during the learning process we have to pay attention to the stimulus. If it does not give or pay attention to the stimulus, the stimulus cannot be received by the receptor cells. And then application means application, we can store this information which is already received, and this information can be utilized in the later utilized in the when it is demanding aanengil namukku upayogikkanayittu pattum. So we have to organize this information and store this information in our memory even though we are unaware of the what are the contents in our memory. Next one is synthesis and evaluation. They are the most complex and requires highest level of elaboration, synthesis and evaluation. That means the conscious effort has to be taken to synthesize and evaluate. Synthesis means the putting the parts or components together in an organized manner, whereas the evaluation is a process of making judgment based on the comparison to a standard. That means evaluation is done based on the standard of comparison, but the synthesis means organizing the information in based on some certain themes. Bloom's taxonomy help us to organize the information and also retain the information for long time. Then the next one is Sternberg's information processing approach. That is the last topic of this chapter. Sternberg's, he is a very famous psychologist. He explains about what is intelligence. And then Sternberg development is skill based and continuous rather than the staged and discontinuous. Sternberg's model does not differentiate the child and adult learning. He explains about whatever things in learning without segregating infant and adult. He solely details about give the details of the information processing aspects of development. Basically he does not try to incorporate any facets of biological development in his theory. He purely explains about what is the memory. The developmental changes as a result of feedback, self-monitoring and automatization. That means our feedback, that is knowledge acquisition, helps us to make changes in our memory. Besides the self monitoring, that means it is also a demanding conscious effort. Automatization, certain or especially auditory signals are received without taking any effort.
And then I am already said about that intelligence. He focused on the topic is intelligence. Intelligence is comprised of three kinds of information processing components. First one is a meta component. Second one is a performance component. And third one is a knowledge acquisition components. Here there is a diagram. Knowledge acquisition component. These are the three important components which constitute our intelligence. Knowledge acquisition, meta component, and performance component. And then knowledge acquisition component has two other components, componential and experiential intelligence. What is meant by the meta component? Meta component is an executive in nature. That means that guide the planning and decision making of the individual in reference to problem solving situations. That means help us to try to identify the problem and connect it with the experiences that is already stored in our memory from the past. That is meta component. Meta component help us to make plans. What is meant by the performance component? It is an action taken in the completion of the problem solving task. Action oriented aspect of the intelligence is known as a performance component. നമ്മൾ എന്തൊക്കെ നോളജ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും അത് കറക്റ്റ് സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളത് ഒരു ഇന്റലിജൻസ് ആണ്. Knowledge acquisition component, it is characterized by the ability to learn new information in order to solve potential problems. When we confronted with a novel problem, we have to collect the maximum information in relation to that particular problem. And this information has to be stored in our memory. That is a knowledge acquisition component. പുതിയ പുതിയ സിസ്റ്റംസ് വരുമ്പോൾ ആ സിസ്റ്റംസിനോട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഒരു നോളജ് ആണ് അല്ലെങ്കിൽ ഒരു ഇന്റലിജൻസിന്റെ പാർട്ടാണ്. Then Sternberg suggested that individual social interaction has some impact on cognitive development. That is society. He gave importance to the society. Basically, we are a social being. Without the society, we cannot survive. The social interactions, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കളിക്കുമ്പോൾ തന്നെ ഇരുന്ന് കളിക്കുകയല്ല കുട്ടികളും കൂടി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ പ്ലേയിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു പുതിയ ഒരു കാര്യം കൂടി ഇമോഷനെ ഹോൾഡ് ചെയ്യാനും ടോളറേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കുട്ടിയൊക്കെ പറയും. പലതിനോട് റെസ്പോണ്ട് ചെയ്യും, നോസിനോട് റെസ്പോണ്ട് ചെയ്യും. ചില കുട്ടികളെ നോ മാത്രമേ കേൾക്കുന്നുണ്ടാവുള്ളൂ, ചില കുട്ടികളെ യെസ് മാത്രമേ കേൾക്കുന്നുണ്ടാവുള്ളൂ. ദാറ്റ് ഇസ് മെയിൻ പ്രോബ്ലം. വി ഹാവ് ടു ചൈൽഡ് ഹാവ് ടു ഫേസ് ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് റെസ്പോൺസസ്. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കണില്ല. അപ്പോൾ പ്ലേ വരുമ്പോൾ കുട്ടികളുടെ കൂടെ കളിക്കുകയാണെങ്കിൽ ഇറ്റ്സ് എ സോഷ്യൽ ഇൻട്രാക്ഷൻ ദാറ്റ് ഹെൽപ്സ് ദ ചൈൽഡ് ടു ടോളറേറ്റ് ഹിസ് ഓൺ ഇമോഷൻസ്. And then theory also specifies that intelligent behavior is defined socio-cultural context in which it takes place, and it involves the adaptation to the environment. That is selection of the better environment and shaping of the present environment. ചിലവർക്ക് എൻവയോൺമെന്റിനെ സാഹചര്യങ്ങളോട് അനുസരിച്ച് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. എസ്പെഷ്യലി മലയാളികൾക്ക്. മലയാളികൾ എവിടെ പോയാലും സർവൈവ് ചെയ്യുന്ന ഒരു കാരണമാണ്. നമ്മൾ മലയാളം അവരെ പഠിപ്പിക്കും, പകരം നമ്മൾ അവരുടെ ഭാഷ വളരെ ലേറ്റ് ആയിട്ടേ പഠിക്കുള്ളൂ. കാരണം മലയാളം അവരെ പഠിപ്പിച്ച് നമ്മൾ കംഫർട്ടബിൾ ആയി, പിന്നെയാണ് നമ്മൾ ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്നത് തന്നെ. ദാറ്റ്സ് എ വെരി ഇമ്പോർട്ടൻ്റ് വൺ. ദാറ്റ് മീൻസ് വി ഹാവ് എ സ്പെസിഫിക് കപ്പാസിറ്റി ടു ഷേപ്പ് അവർ എൻവയോൺമെന്റ്. Then the unit is complete. We go to the next part. Any questions? I expect some questions. Can you hear me? Yes, ma'am. Okay. നമ്മൾ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു അരമണിക്കൂർ നമ്മൾ കൂട്ടിയെടുക്കും. 12 ആണ് നമ്മുടെ ടൈം.
12:30 വരെ എടുക്കാം. ഓക്കെ, ഈ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് തന്നെ വയ്ക്കാം. ഗൂഗിൾ മീറ്റിൽ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാം. നിങ്ങൾ റെഡിയാണോ അതോ ഇത് എങ്ങനെയെങ്കിലും വൈൻഡ് അപ്പ് ചെയ്താൽ മതിയോ? ഹലോ മാഡം, തീർക്കും മാഡം, കണ്ടിന്യൂ ചെയ്യൂ. കണ്ടിന്യൂ മാം, കണ്ടിന്യൂ. ഫിനിഷ് ഓഫ് ദാറ്റ് പാർട്ട്. അത് ബുദ്ധിമുട്ടാവല്ലേ നമുക്ക് തീർക്കാൻ. വി ആർ ഇൻട്രസ്റ്റിംഗ്, കണ്ടിന്യൂ മാം. ഓക്കെ, താങ്ക് യു. നെക്സ്റ്റ് യൂണിറ്റ് ലോഡഡ് ആണ്, ലോഡ് ചെയ്യാണ്, അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളാൻ വന്നത്. അടുത്തത് ന്യൂറോ സൈക്കോളജിക്കൽ ബേസിസ് ആണോ ചെയ്യാൻ പോകുന്നത്? ഓക്കെ ഫ്രണ്ട്സ്, ഇൻ ദ ബുക്ക് ഇറ്റ് ഇസ് യൂണിറ്റ് 3. ഓൾറൈറ്റ്, അത് നോക്കിയാൽ മതി. ആ ബുക്കിനകത്ത് മാഡം അത് തന്നെയാ ഫോളോ ചെയ്യണത്. അപ്പൊ ഇറ്റ് ഇസ് ഈസി നൗ വെൻ യു ഓൾസോ ടീച്ചേഴ്സ്, ഇറ്റ് ഇസ് വെരി ഈസി ഫോർ എസ് ടു ഫോളോ ദ ബുക്ക്. ആൻഡ് വെൻ യു ഗിവിംഗ് എക്സ്ട്രാ പോയിന്റ്സ്, യു ആർ ടെലിംഗ് ദാറ്റ് ഇറ്റ് ഇസ് എക്സ്ട്രാ പോയിന്റ്സ് ഓൾസോ. Yeah, fine. Okay. Thank you. Actually, that is very useful for us to take out the point also. Thank you. Yeah. Thank you for mentioning the page number. Thank you. Bye. Excuse me, ma'am. Okay. Problems face nalla onnu click onnu parayano. Thank you. Problems face. Engine? Problems face. Problems face. അയ്യോ, ഞാൻ അടുത്ത് ലോഡ് ചെയ്തു, അവസാനം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഓക്കേ മാം, ഓക്കേ. ഓർക്ക് എന്നോ ഓർമ്മിപ്പിക്കണേ. നെക്സ്റ്റ് വൺ ഈസ് യൂണിറ്റ് 2. തിരിച്ചു പോകുമ്പോ പിന്നെ ലോഡ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ടാണ്. യൂണിറ്റ് 3, ബ്ലോക്ക് 1, ന്യൂറോസൈക്കോളജിക്കൽ ബേസിസ് ഓഫ് ലേണിംഗ് ആൻഡ് മെമ്മറി. Learning and memory can be subdivided into major hypothetical stages. We are already mentioned about it. What is encoding, storage and retrieval? Then encoding refers to the process of information to be stored, that is feeding of information in our memory. That is encoding. There are two stages, two separate steps in encoding. First one is acquisition and second one is consolidation. Mute yane. Acquisition registers inputs in sensory buffers and sensory analysis stage. Acquisition means that means we receive some information from our surrounding world for our later use. What is meant by consolidation? Consolidation is the changes that take place in the neurons when engram is formed. That means we store some information as either as images or visuals. Images or auditory signals, and these informations may change our neuronal structure. That is known as consolidation. Consolidation is a kind of changes take place in our neurons as a result of the receiving of information. Next one is, what is storage? The result of acquisition and consolidation creates and maintains a permanent record. Storage means holding of information in our memory. Mute yane chila shabdangal kekkuno. Next one is retrieval. Retrieval means already stored informations can be retrieved back for our present use. That is a conscious representation or execution of the learned behavior, like motor act, dancing. ആ ഒരു ഡാൻസ് ചെയ്യുമ്പോൾ നമ്മൾ ആ സ്റ്റെപ്സ് ഓർത്തെടുത്താണ് ചെയ്യുന്നത് അല്ലേ? ഒന്നിലെ ആക്ടിലേക്ക് അല്ലെങ്കിൽ ഒരു പെർഫോമൻസിലേക്ക് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ടാസ്കിലേക്ക് നമ്മൾ നമ്മളുടെ ഓൾറെഡി സ്റ്റോർഡ് ഇൻഫർമേഷൻസ് യൂസ് ചെയ്യുന്നതിനെയാണ് റിട്രീവൽ എന്ന് പറയുന്നത്. ന്യൂറൽ കോറിലേറ്റ്സ് ഓഫ് ലേണിംഗ് ആൻഡ് മെമ്മറി ക്യാൻ ബി എക്സ്പ്ലോർഡ് ഇൻ മെനി വേസ്. ഫസ്റ്റ് വൺ ഇസ് ത്രൂ കേസ് സ്റ്റഡീസ്. Neural codings can be find out by using the by using case studies, by analyzing the case studies. Second one, by developing the animal models of memory in simple and complex systems. And third one, with the brain imaging to investigate normal encoding, retrieval and recall in healthy animals. Sorry.
Next one is memory and brain. That is the first topic. Neuroscientific study are contributed to general theories of memory and also help us to investigate how the specific neural circuits and systems enable delivery and retention. That means the memory is very important one. It is a very important function of the brain. Brain is actively involved in the memory storage and processing. Amnesia. Here there is a definition of amnesia. Amnesia is a deficit in memory as a function of brain damage, disease, or psychological trauma. We are familiarized with what is meant by the amnesia. Before going to details of the cognitive psychological topics based on the memory, I want to share some important points. ഇത് നിങ്ങളുടെ സിലബസിൽ ഇല്ല. ഇത് എക്സ്ക്ലൂസീവ്ലി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ ആംബിഗ്യസ് ആവും. അതുകൊണ്ട് ആദ്യം കാര്യം പറഞ്ഞിട്ട് പോകാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. നോക്കാം. അവർ നെർവ് സിസ്റ്റം ക്യാൻ ബി ബ്രോഡ്ലി ഡിവൈഡഡ് ഇൻ ടു സെൻട്രൽ നെർവ് സിസ്റ്റം ആൻഡ് പെരിഫറൽ നെർവ് സിസ്റ്റം. സെൻട്രൽ നെർവ് സിസ്റ്റം ഇസ് എഗെയിൻ ഡിവൈഡഡ് ഇൻ ടു ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡ്. അവർ ബോഡി കൺസിസ്റ്റ് ഓഫ് 31 പെയർസ് ഓഫ് സ്പൈനൽ നെർവ്സ്. We are not thinking about the what is meant by the spinal cord and what are the details. We are concentrating on the brain. And then before going to deals with the what is brain, we just mentioned about what is meant by the peripheral nervous system. There are two important divisions of the peripheral nervous system. First one is the sensory neurons and motor neurons. Sensory neurons are it is located on the sensory receptors of the sensory organs, which receive the information from our surrounding world. This information is transduced and sends out to the brain for integration. After the integration, it may be reaches to the motor area or motor cells for the performance. That is motor neurons. It carry away the information from the brain to a specific target area. And then again, motor neurons is again divided into somatic nervous system and autonomic nervous system. Somatic nervous system means, soma means something which is related with our body. Somatic nervous system means it is related with body functions. Whereas the autonomic nervous system, it is very important for psychology, autonomic nervous system. Automatic responses are done. Some responses are very automatic. We cannot control just involuntary functions. Especially the internal organs are comes under the group of automatic functions. And then there are two autonomic nervous system divisions, sympathetic and parasympathetic. What is meant by the sympathetic? Sympathetic means them in emergency situations we respond. That is because it is because of the function of the sympathetic nervous system. Whereas the parasympathetic nervous system, this emergency situation may utilize more energy. This energy flow may inhibit the normal functions of normal other vital functions of the body. So we have to control this energy flowing by the parasympathetic system. That is work against the sympathetic functions. നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം എപ്പോഴും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം നമ്മൾ എന്ത് ചെയ്യും? ഫെയിന്റ് ചെയ്യും. കാരണം എനർജി കുറേ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫങ്ഷൻ നടക്കണ്ടേ? ഇന്റേർണൽ ഓർഗൻസ് ഒക്കെ അവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഫെയിന്റ് ചെയ്യാണ്ട് റിസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പാരാസിമ്പത്തറ്റിക് സിസ്റ്റം അതൊരു പരിധി കിട്ടി കഴിഞ്ഞു കഴിയുമ്പോൾ അത് കൺട്രോൾ ചെയ്യും. നമ്മളുടെ സിമ്പത്തറ്റിക് ഫങ്ഷനെ കൺട്രോൾ ചെയ്ത് എനർജി റിസ്റ്റോർ ചെയ്യും. റിസ്റ്റോറേഷൻ ഓഫ് എനർജി ഇസ് ദ മെയിൻ ഫങ്ഷൻ ഓഫ് ദി പാരാസിമ്പത്തറ്റിക് സിസ്റ്റം. ഓക്കെ, important details of the that are the important details of the peripheral nervous system. And then we go to the next part, brain. Brain valare important portion aanu brain. Brain basically divided into three: forebrain, midbrain and hindbrain. Forebrain is again divided into two: telencephalon and diencephalon. Yeah, there are different terminologies. നിങ്ങളെ ടെർമിനോളജി കേൾക്കുമ്പോൾ എന്താന്ന് വെച്ചിട്ട് ആകെ അന്തം വരുമെന്നാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ടീലൻസെഫലോൺ, ചിലർ ചിലപ്പോൾ ഇത് സബ്ജക്റ്റുമായിട്ട് പണ്ട് പരിചയം ഉണ്ടാവുള്ളൂ, കുറേ ന്യൂ ടേംസ് വന്നിട്ടുണ്ട്, അതിന്റെ ഒരു ഫെമിലറൈസേഷൻ ആണെന്ന് വിചാരിച്ചാൽ മതി. ടീലൻസെഫലോൺ കൺസിസ്റ്റ് ഓഫ് സെറിബ്രൽ കോർട്ടെക്സ്, ബേസൽ ഗാംഗ്ലിയ, ഹിപ്പോക്യാമ്പസ് ആൻഡ് അമിഗ്ഡാല. We are already mentioned about what is meant by the hippocampus and amygdala. It is very, these are the very important structures or
organs which are responsible for memory, telencephalon. It just comes under the telencephalon. And then diencephalon. Di means two. There are two important areas, thalamus and hypothalamus. Hypothalamus is just behind the thalamus. So hypo means under. Thalamus in the tuttadil aanu hypothalamus. And then next one is the midbrain. Midbrain is a comparatively small portion of the brain. It is again divided into mesencephalon and metencephalon. Mesencephalon maatraanu idilullathu. It consists of two important areas, tectum and tegmentum. Besides this, cerebellum, certain parts of the cerebellum is also included in it. Next one is the hindbrain. Hindbrain is the largest part of the brain. It consists of two important areas, metencephalon and myencephalon. Metencephalon is again divided into pons and cerebellum. The certain areas of the cerebellum included in the metencephalon. And medulla is the most important part of the myencephalon. Next one is the nervous system. The functional chart, it is a functional flow chart. Sensory neurons. Sensory means something which is affect. Affect cheyanochenenge approach the brain. Aa oru idile alochichondi approach the brain. That means the sensory signals are sent away to the brain. That is approaching nerves. And then motor neurons are effect. Effect efferent nerves nu parayam. That is exit to the brain. Brain nu porthu povu. Any doubts? Okay, next one is sensory neuron is again divided into somatic neurons and somatic and visceral neurons. That is, somatic means something which is related with our soma, that is our body. And then visceral neurons means something which is related with information seeking. And then next division of the motor neurons niyana somatic and autonomic motor somatic nu chenne voluntary functions namaku cheyan pattuna voluntary functions and then autonomic means involuntary functions. That's all. It's a flow chart of explains about what is the function of the peripheral nervous system. Peripheral nervous system, basically autonomic nervous system, are important for our vital internal functions. Then we go to the details of the brain. It is a original brain. Kaanunnundavallo alle. There are two sections, right and left hemispheres. We can sherikkum parayanu namukku agathi maattan pattum. Adu poleyana brain. There are many foldings, so it increases the surface area of the brain. Adonda namukku cognitive capacity korchu koodudale neocortex nalla oru concept nammal parayum. Neocortex nu vachinenge newly formed cortex. By the evolution, the human beings have certain different cognitive capacities. It is because of the neural connections and also the foldings of the brain. Foldings of the brain nu parayna surface area kootan vendittana ee foldings. Gyrings nu parayum. And then sulcus. Sulcus nu vachinengile deep foldings are known as the sulcus. Gyrus are the fissure nu parayanengi ethum deep. Sulcus nu parayana cheriyathu. So gyrus nu parayana varambu polulla bhagathineyana gyrus. Then the last nammal kaanunnundu cerebellum. Cerebellum ethum last kaanunnundu. Here there is a clear view of dissection of the brain. These two important parts, right and left hemispheres, are mediated by the corpus callosum. It is a connective tissue layer lies between the two hemispheres. Here the clear picture of the right and left hemispheres. Left is very important for the verbal functions, especially females in a verbal left hemisphere irikum korchum kodi active. Males in a right hemisphere irikum comparatively korch difference activity la varunathu. Because females eppozhum samsarikkan ishtapadunnavarana, males ettavum kududal performance in active ishtapadunnavarana. The right hemisphere is responsible for the performance functions, whereas the left is responsible for verbal functions. It is a top surface. There are different gyri.
ആൻഡ് ക്ലോസ് പിക്ചർ നോക്കാം നിങ്ങൾ. പ്രീ സെൻട്രൽ ഗൈറസ്, സെൻട്രൽ സൾക്കസ്, ഒരു ആ കളറിൽ വ്യത്യാസം വരുന്ന ഭാഗത്ത് ഒരു ഡീപ്പ് ഫോൾഡിംഗ് കാണുന്നുണ്ട്. ദാറ്റ് ഇസ് സെൻട്രൽ സൾക്കസ്. ഇൻ ഫ്രണ്ട് ഓഫ് ദി സെൻട്രൽ സൾക്കസ് ഫ്രണ്ടൽ ലോബ് ഇസ് ലൊക്കേറ്റഡ് ആൻഡ് ബിലോ ബിഹൈൻഡ് ദ സെൻട്രൽ സൾക്കസ് പെരിറ്റൽ ലോബ് ഇസ് ലൊക്കേറ്റഡ് ആൻഡ് ദെൻ ഓക്സിപിറ്റൽ ലോബ് ദ റിയർ പോർഷൻ ഓഫ് ദി ബ്രെയിൻ റിയർ പാർട്ട് ഓഫ് ദി ബ്രെയിൻ ഓക്സിപിറ്റൽ ലോബ് ഇസ് ലോക്കലൈസ്ഡ് ആൻഡ് ദെൻ ഓക്സിപിറ്റൽ ലോബ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ വിഷ്വൽ സെൻസേഷൻസ് പെരിറ്റൽ ലോബ് ഇസ് റെസ്പോൺസിബിൾ ഫോർ സൊമാറ്റോ സെൻസറി ഫംഗ്ഷൻസ് ഫ്രണ്ടൽ ലോബ് ഇസ് റെസ്പോൺസിബിൾ ഫോർ ഫൈൻ മോട്ടോർ ഫംഗ്ഷൻസ് ഫൈൻ അല്ല മോട്ടോർ ഫംഗ്ഷൻസ് ആൻഡ് ദെൻ പോസ്റ്റ് സെൻട്രൽ ഗൈറസ് വി ആർ ഓൾറെഡി മെൻഷൻ അബൌട്ട് ദാറ്റ് ഗൈറ എന്ന് പറയുന്നത് വരമ്പ് പോലെ ശരിക്കും മുഴച്ചു നിൽക്കുന്ന ഭാഗത്തിനെയാണ് ഗൈറസ് എന്ന് പറയുന്നത് പ്രീ സെൻട്രൽ ഗൈറസ് ദാറ്റ് മീൻസ് സെൻട്രൽ ബിഫോർ ദ ഗൈറസ് is seen in front of the central sulcus. Post central gyrus means behind the central sulcus. Then dissect cheyathum dissect cheyidannu nammal kaanunnunde indu ullil oru oru connection ningal kaanunnunde le aa connection aanu corpus callosum. Then the clear picture of the left and right hemispheres pala bhagathu nalla picture aanu ee kaanikkunnathu. Then we go to the details of the other portions of the brain, especially there are four lobes. Cerebrum is a seat of mind, not the heart. Cerebrum, and then cerebellum is very important for the fine motor functions. Alcoholics in a straight line varcha adinte ulli kooda nadakkan pattilla because avare motor functions are disturbed, so they cannot control or balance their motor activities. അപ്പൊ സെറിബെല്ലായിരിക്കും അവിടെ ഇൻഫെക്ട് ചെയ്യുന്നത്. സെറിബെല്ലത്തിലേക്കാണ് ആൽക്കഹോളിന്റെ ഇഫക്റ്റ് ആദ്യം പോകുന്നത്. ടെമ്പോറൽ ലോബ് ഇസ് റെസ്പോൺസിബിൾ ഫോർ ദ ഓഡിറ്ററി ഫംഗ്ഷൻസ് ഫ്രണ്ടൽ ലോബ് ഇസ് റെസ്പോൺസിബിൾ ഫോർ ദ ടെമ്പോറൽ ലോബ് ശരിക്കും പറഞ്ഞാൽ ചെവിയിലെ അടുത്ത് തന്നെ അത് ചെവിയിലെ ഫംഗ്ഷൻ തന്നെ ചെയ്യും. വി ആർ ഓൾറെഡി മെൻഷൻ അബൌട്ട് ദാറ്റ് ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഓർഗൻ ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയുന്ന ഒരു ഗേറ്റ് വേ കടന്നിട്ടാണ് ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ അല്ല ന്യൂട്രിയൻസ് ഒക്കെ പാസ് ചെയ്യുന്നുള്ളൂ ബ്രെയിനിലേക്ക്. Blood brain barrier is a gateway that screen out the important nutrients before it enter into the brain. Then it is a highly protected organ inside the skull. There are three important layers. Here there is another location. ഇതിന്റെ ഉള്ളിലായിട്ട് അതായത് സെർബ്രാണ് നമ്മൾ കണ്ടത്. സെർബ്രത്തിന്റെ ഉള്ളിലായിട്ട് ബ്രെയിൻ സ്റ്റം കാണുന്നുണ്ട് അല്ലെ. ബ്രെയിൻ സ്റ്റം ഒരു പിടി പോലുള്ള സംഭവമാണ്. അതിന്റെ ഉള്ളിലേക്ക് അതായത് സെർബ്രത്തിന്റെ ഒരു കുട പോലെയാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. പോൺസ് ഫസ്റ്റ് വൺ ഇസ് എ പോൺസ്. പോൺസ് ഇസ് ആക്ടിവേറ്റ് ആർക്കെങ്കിലും ഉറക്കം വരുന്നുണ്ടെങ്കിൽ യുവർ പോൺസ് ഇസ് ആക്ടിവേറ്റഡ് ദാറ്റ് മീൻസ് സ്ലീപ് ഫംഗ്ഷൻസ് ആർ ഡൺ ബൈ ദ പോൺസ്. And medulla. Medulla, it is very important. It is vital functions are controlled by the medulla. സാധാരണ നമ്മുടെ ബ്രെയിൻ നമ്മളുടെ തലയുടെ ബാക്കിൽ പ്രത്യേകിച്ച് കഴുത്തിന്റെ ടോപ്പിലായിട്ട് എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കിക്ക് ചെയ്താൽ പോലും നമ്മൾ മരിച്ചു വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെഡുല്ല ചെറിയൊരു പോർഷൻ എക്സ്പോസ്ഡ് ആണ്. ആ ഒരു എക്സ്പോസ്ഡ് പോർഷൻ ദാറ്റ് ഇസ് മെഡുല്ല ഇസ് റെസ്പോൺസിബിൾ ഫോർ വൈറ്റൽ ഫംഗ്ഷൻസ്. മെഡുല്ല ഡിസ്റ്റർബ്ഡ് ആവുമ്പോഴാണ് നമ്മളുടെ ഹൈപ്പോക്സിയ കണ്ടീഷൻസിലേക്ക് നമ്മൾ പോകുന്നത്. ബ്രെയിൻ സ്റ്റം it is included in the brain stem. Then extension of the brain stem is the spinal cord. Parietal lobe, the frontal lobe, temporal lobe, occipital lobe. There are four lobes. ഓക്സിപിറ്റൽ ലോബ് ഇസ് ദ റയർ സൈഡ് ഓഫ് ദി ബ്രെയിൻ. ഇപ്പൊ നമ്മളുടെ നമ്മളൊരു നമുക്ക് സൂട്ട് ആവാത്ത ഒരു കണ്ണട വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബാക്ക് സൈഡ് കുറച്ച് നേരം കഴിയുമ്പോൾ ബാക്ക് സൈഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവും, ഒരു ഫ്രസ്ട്രേറ്റഡ് ഫീലിംഗ് തോന്നും. ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദി ഓക്സിപിറ്റൽ ലോബ് ഇസ് ആക്ടിവേറ്റഡ്. ഇറ്റ്സ് ഓൾസോ ദ സെയിം പിക്ചർ. ദ ടെമ്പോ ഫ്രണ്ടൽ ലോബ് പരിട്ട ലോബ് സൊമാറ്റോ സെൻസറി ഫംഗ്ഷൻസ് എസ്പെഷ്യലി ചൂടൊക്കെ അറിയുന്നത് പെരട്ടൽ ലോബ് ഉള്ളതുകൊണ്ടാണ്. ഫ്രണ്ട് ലോബിലാണ് നമ്മുടെ മോട്ടോർ ഫംഗ്ഷൻസ്. ഫ്രണ്ട് ലൈഫ് ഫീൽഡ് ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഏരിയ ഇൻ ദ ഫ്രണ്ട് ലോബ് വിച്ച് ഇസ് റെസ്പോൺസിബിൾ ഫോർ അവർ ഐ ഒക്കുലോ മോട്ടോർ ഫംഗ്ഷൻസ്. ആൻഡ് ദെൻ ടെമ്പോറൽ ലോബ് ഇസ് റെസ്പോൺസിബിൾ ഫോർ ദ ഓൾഫാക്ടറി ആൻഡ് ഓഡിറ്ററി ഫംഗ്ഷൻസ്. ആൻഡ് വൺ മോർ ഏരിയ ഇസ് സെറിബെല്ലം. ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ ദ സം അതർ ഓട്ടോണോമിക് ഫംഗ്ഷൻസ്. Then here we can see another picture. When we
നമ്മളെ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ സാധാരണ ഇതിൽ ഒരു വെൻ വി ആർ എക്സ്പോസ്ഡ് ടു എൻ ഓഡിറ്ററി സിഗ്നൽ അവർ ബ്രെയിൻ ഇസ് ആക്ടിവേറ്റഡ് എസ്പെഷ്യലി ദ ടെമ്പോറൽ ലോബ് ഈസ് ആക്ടിവേറ്റഡ് അതാണ് നമ്മൾ ഈ കാണുന്നത് ടെമ്പോറൽ ലോബ് ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളത് സോറി ടെമ്പോറൽ ലോബ് നെക്സ്റ്റ് വൺ ഇസ് പെരറ്റൽ ലോബ് പെരറ്റൽ ലോബ് ഈസ് സൊമാറ്റോ സെൻസറി ഫംഗ്ഷൻ ഈ ഒരു സംഭവം മാത്രമാണ് പെരറ്റൽ ലോബ് നമ്മൾ എന്തെങ്കിലും ചൂടുള്ളത് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ റിഫ്ലക്ഷൻ ആക്ഷൻ കാണിക്കുന്നത് ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദി ഫംഗ്ഷൻ ഓഫ് ദി പെരറ്റൽ ലോബ് ദെൻ ഇതിൽ എല്ലാ ലോബുകളുടെയും ഫംഗ്ഷൻസ് പറയുന്നുണ്ട് ഞാൻ ഡീറ്റെയിൽസ് റിപ്പീറ്റ് ചെയ്യുന്നില്ല ആൻഡ് ദെൻ മോസ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വൺസ് മാത്രം ഞാൻ ഒന്ന് പറയുകയാണ് മെഡുല്ല ബ്ലാങ്കേറ്റ we are already mentioned about that breathing functions heart functions respiratory functions that means vital functions are controlled by the medulla oblongata and then occipital lobe it is very important for vision parietal lobe it is very important for perception making sense of the world arithmetic spelling and sensory cortex it is very important for sensation motor cortex it is very important for movement functions and then frontal lobe it execute more almost all planning and problem solving skills are localized in the frontal lobe that means all cognitive most important cognitive functions are localized on the frontal lobe and temporal lobe it is very important for our memory medial temporal lobe especially medial temporal lobe is very important for our memory understanding and language here there is a clear picture of the lateral sulcus and then primary cervical lateral sulcus namukku kaanan pattilla valare athra deep alla adond temporal lobe lateral sulcus frontal lobe il ninnu lateral sulcus il divide edittana temporal lobe irikkunnathu frontal lobe inum temporal lobe inum edeyilana lateral sulcus it is a demarcation between the temporal and frontal and then primary auditory cortex aanu posterior speech cortex aanu secondary auditory cortex aanu then here section of the brain correct nere murichu kaniye engane irikkum nalladana nokkunnathu ippada namukku korchu kaanunnunde cingulate gyrus corpus callosum is a mediate tissue layer lies between the two hemispheres and it is covered by the cingulate gyrus and then there is a specific area there is pineal gland it is embedded by the corpus callosum and there is specific area pituitary gland it is a master of the master gland is hypothalamus and then pons spinal cord and some other areas very specific functions of the brain Broca's area I already mentioned about that it is called after the name Paul Broca Broca's area is a important area for the acquisition of language Broca's area activity ennondana namukku kaari ningal ippo njan parayunnathu acquire cheyan pattunnunda cherappo kuttile amma annu parayne kaniya kutti amma nenna repeat cheya kaari manasilagadile nee idu edukku ennu parayumbo nee idu edukku ennu reflection pole echo pole echolalia ennu parayunnathu echo pole parayanengi that means the child cannot comprehend what we are going to express le അതെന്താണോ നമ്മള് അത് കൃത്യമായിട്ട് കുട്ടിക്ക് മനസ്സിലാകുന്നില്ല ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദി ഡിസ്റ്റർബൻസസ് ഇൻ വെർണിക്സ് ഏരിയ ഹിയർ ദർ ഇസ് എ വെർണിക്സ് ഏരിയ ഇൻ ദ ടെമ്പോറൽ ലോബ് വെർണിക്സ് ഏരിയ ഇറ്റ് ഇസ് ബീങ് പാർട്ട് ഓഫ് ദി വെർണിക്സ് ടെമ്പോറൽ ലോബ് ഇറ്റ് ഇസ് എ ഇമ്പോർട്ടൻറ്റ് ഏരിയ ഫോർ ദ കോംപ്രിഹെൻഷൻ ഓഫ് ലാംഗ്വേജ് ഇക്കോലാലിയ വരുന്നത് ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദി ലീഷൻ ഇൻ ദ ടെമ്പോറൽ ലോബ് സോറി വെർണിക്സ് ഏരിയയിൽ ലീഷൻ വരുമ്പോഴാണ് എക്കൊലാലിയ വരുന്നത് കാര്യം മനസ്സിലാകുന്നില്ല പക്ഷെ എക്വയർ ചെയ്യുന്നുണ്ട് നമ്മൾ പറയുന്ന കാര്യം റിഫ്ലക്ഷൻ പോലെ വരുന്നുണ്ട് അപ്പൊ അതിന്റെ അർത്ഥം ബ്രോക്കാസ് ഏരിയ ഇസ് ഇൻടാക്ട് മനസ്സിലാവണില്ല ഒരു റെസ്പോൺസും ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ബ്രോക്കാസ് ഏരിയ ഇസ് ഡിസ്റ്റർബ്ഡ് ആൻഡ് ദെൻ ഓൾഡ് അതർ ഏരിയാസ് നമുക്ക് ഇത്ര ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല പക്ഷെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു എന്നുള്ളൂ Then here there is a specific area for auditory functions and then visual association area is here adeyo oru particular area il mathramalla functions locate cheynathu auditory parnu occipital lobe is responsible for the visual sensation but there is a specific area in other lobes for the visual sensation especially the prefrontal eye field
ദേർ ഈസ് എ ഫ്രണ്ടൽ ഐ ഫീൽഡ് എന്ന് പറയുന്നത് കാണുന്നുണ്ടാവും ടോപ്പില്. ഫ്രണ്ടൽ ഐ ഫീൽഡ് ഈസ് ലൊക്കേറ്റഡ് ഇൻ ദ ഫ്രണ്ടൽ ലോബ്. ഇറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ഫോർ ദ ഒക്കുലോ മോട്ടോർ ഫങ്ഷൻസ്. അപ്പൊ അതുപോലെ ഓരോ ഏരിയാസും അവിടെ പല ഏരിയയിൽ, അതൊരു ഇന്റഗ്രേഷൻ ഫംഗ്ഷൻ ആണ്. ഇതെല്ലാം കൂടി വർക്ക്ഔട്ട് ചെയ്യുമ്പോഴാണ് ഒരു പെർട്ടിക്കുലർ ഫംഗ്ഷൻ നമ്മൾ ചെയ്യുന്നത്. വെരി സ്പെസിഫിക് വെർണിക്സ് ഏരിയ ആൻഡ് ബ്രോഡ്കാസ്റ്റ് ഏരിയ നമ്മൾ ഇനി ലേറ്റർ ഓൺ പറയും. ബ്രോഡ്മാൻസ് ഏരിയ എന്ന് പറയും. ബ്രോഡ്മാൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു പെർട്ടിക്കുലർ ഏരിയ ഒരു പെർട്ടിക്കുലർ ഫംഗ്ഷന് വേണ്ടി തിരിച്ചിട്ടുണ്ടാവും. ദറ്റ് ഈസ് ബ്രോഡ്മാൻസ് ഏരിയാസ്. ഹിയർ ദ ബ്രോഡ്മാൻസ് ഏരിയാസ് 45 ആൻഡ് 44 ഈസ് ഇൻക്ലൂഡഡ് ഇൻ ദ ബ്രോഡ്കാസ്റ്റ് ഏരിയ. ഇറ്റ് ഈസ് വെരി സ്പെസിഫിക് ഫോർ ദ സ്പീച്ച് ഫംഗ്ഷൻസ്, എസ്പെഷ്യലി ദ അക്വിസിഷൻ ഓഫ് സ്പീച്ച്. വണ്ണിക്സ് ഏരിയ ഇറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ഫോർ ദ കോംപ്രിഹെൻഷൻ ഓഫ് ലാംഗ്വേജ്. Language area la area 22 broadmans area 22 is included and ancular gyrus is attached with the vernix area. We are already mentioned about that there are different functions are done by the brain, the speech area, concentration and planning, motor control, touch and pressure, taste, body awareness, language, reading, vision, coordination, facial recognition, hearing, smell. If there is any lesion in the facial recognition area, it is located on the temporal lobe. It resulted in the prosopagnosia. It is the inability to face to recognize face. ഈ സ്ട്രോക്ക് വന്ന പേഷ്യൻസിന് ചില പേഷ്യൻസിന് ഒരു പ്രോബ്ലം ഉണ്ടാവും. നമ്മൾ പരിചയമുള്ളവരെ കണ്ടാൽ പോലും ഈവൻ അവരുടെ മക്കളാണെങ്കിൽ പോലും മനസ്സിലാവില്ല. ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദി പ്രോസോപഗ്നോസിയ. ദാറ്റ് മീൻസ് ഇറ്റ് ഇസ് ഇനബിലിറ്റി ടു ഫേസ് റെക്കഗ്നൈസ് ഫേസ്. ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദി ലീഷൻ ഇൻ ദ പർട്ടിക്കുലർ ഏരിയ, ഫേഷ്യൽ റെക്കഗ്നീഷൻ ഏരിയ. അപ്പൊ അതുപോലെ ഏത് ഏരിയയിലാണോ പ്രോബ്ലം അതനുസരിച്ചായിരിക്കും. ഇപ്പൊ സ്ട്രോക്ക് പേഷ്യൻസിന് ഏത് ഏരിയയിലാണോ പ്രോബ്ലം അതിനനുസരിച്ചുള്ള ഡിഫക്റ്റ് ആയിരിക്കും കാണുന്നത്. പക്ഷെ റീജനറേഷൻ ആണ് വന്നതെങ്കിൽ, സോറി ഡീക്കേയിങ് ആണ് വന്നിട്ടുള്ള സെൽസിലെങ്കിൽ അഡ്ജസ്റ്റിംഗ് ഏരിയ റീസ്റ്റോർ ദിസ് ഫംഗ്ഷൻ. ബട്ട് അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ഫംഗ്ഷൻ നിങ്ങൾ ചെയ്ത് ശരിയാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഡിഫറൻസസ് അവരുടെ റെസ്പോൺസിൽ കാണാം. അവർ സംസാരിക്കുന്ന സ്പീച്ച് ഏരിയ ആണ് ഡിസ്റ്റർബ്ഡ് ആയതെന്നുണ്ടെങ്കിൽ അവർ കൊഞ്ഞിച്ചൊക്കെ സംസാരിക്കും അല്ലെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റിംഗ് ഏരിയ ആണ് അത് എക്വയർ ചെയ്യുന്നത്. Then we go to the next part. Forebrain, midbrain and hindbrain. Forebrain is the largest part of the brain. Midbrain is comparatively small portion. This is the smallest portion of the brain is midbrain and hindbrain. Hindbrain is the second largest part of the brain. Here there is a clear picture. Corpus callosum. Corpus callosum is the area of the in-between. Thalamus is the area of the area of the midbrain. Midbrain red color is the midbrain. And then neela color, blue color is the hindbrain. And the forebrain is pink color. ഇവിടെ കുറച്ച് വേണി ഇന്റേണൽ സ്ട്രെസർ ആണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഡിസെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചിരിക്കുകയാണ്. Then I already said about what is meant by the corpus callosum, sorry, brainstem. Brainstem ingane irikkum. It is covered by the cerebrum. Cerebrathodu cover cheyittundavum. In ullila irikkum kerikkundava. The extension of brainstem. ദാണ് ബ്രെയിൻ സ്റ്റെം. ബ്രെയിൻ സ്റ്റെമിന്റെ എക്സ്റ്റൻഷൻ ആണ്. ദ എക്സ്റ്റൻഷൻ ഓഫ് ബ്രെയിൻ സ്റ്റെം സ്പൈനൽ കോൺ. ദ ടോപ്പ് ഓഫ് ദി ബ്രെയിൻ സ്റ്റെം ഇസ് തലാമസ്. ആൻഡ് ജസ്റ്റ് ബിലോ ദ തലാമസ് ഹൈപ്പോ തലാമസ് ഇസ് സിറ്റുവേറ്റഡ്. ആൻഡ് ഇൻ റിമൈനിങ് പോർഷൻ ഇസ് ദ പാർട്ട് ഓഫ് ദി ബ്രെയിൻ സ്റ്റെം. ആൻഡ് ദെൻ വി ഗോ ടു ദി നെക്സ്റ്റ് പാർട്ട്, തലാമസ്. തലാമസിന് തൊട്ട് താഴെ അതിന്റെ അപ്പുറത്തൊക്കെ കണ്ടോ, ഇറ്റ്സ് എ പാർട്ട് ഓഫ് ദി ലിംബിക് സിസ്റ്റം. പുട്ടാമൻ, ഹേസൽ ഗൈറസ്, അങ്ങനെ കോഡേറ്റ് ഗ്ലോബുലസ്, പല്ലേഡിയസ്, അങ്ങനെ കുറെ കാണും. കോഡേറ്റ് ന്യൂക്ലിയസ് ഉണ്ട്. അമിഗ്ഡാല, അമിഗ്ഡാല കണ്ടോ, വളരെ ചെറിയൊരു പോർഷൻ ആണ് അമിഗ്ഡാല. ഇറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ഫോർ ദി ഇമോഷണൽ റെസ്പോൺസസ്. തലാമസ്, തലാമസ് തൊട്ട് താഴെയായിട്ടാണ് ഹെപ്പോ തലാമസ്. കോർപ്പസ് കലോസം ഇസ് ക്ലിയർ. കോർപ്പസ് കലോസം ആൻഡ് ദെൻ കോർപ്പസ് കലോസത്തിന് കവർ ചെയ്തിട്ടിരിക്കും. ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു, ചിലർ ചോദിച്ചിരുന്നു, ആരോ ചോദിച്ചിരുന്നു അല്ലെ, ഹിപ്പോ ക്യാമ്പസ്. ഹിപ്പോ ക്യാമ്പസ് കാണുന്നുണ്ടാവും നിങ്ങൾ അല്ലെ. ദ എക്സ്റ്റൻഷൻ ഓഫ് ദി
ശരിക്കും കോർപ്പസ് കലോസത്തിന്റെ എക്സ്റ്റൻഷൻ അല്ല, ശരിക്കും ലിംബിക് സിസ്റ്റത്തിന്റെ എക്സ്റ്റൻഷൻ ആണ് ഹിപ്പോ ക്യാമ്പസ്. ദിസ് ഹിപ്പോ ക്യാമ്പസ്, ദെൻ കോർപ്പസ് കലോസം, തലാമസ്, കണ്ടോ തലാമസ് ജസ്റ്റ് ബിലോ ദ തലാമസ് ഇസ് ഹൈപ്പോ തലാമസ്. അതിന് തൊട്ട് താഴെയായിട്ട് പിറ്റിറ്ററി ഗ്ലാൻഡ്. പിറ്റിറ്ററി ഗ്ലാൻഡ് ഇസ് എ മാസ്റ്റർ ഗ്ലാൻഡ് ആൻഡ് ദെൻ മാസ്റ്റർ ഓഫ് ദി മാസ്റ്റർ ഗ്ലാൻഡ് ഇസ് ഹൈപ്പോ തലാമസ്. ആൻഡ് തലാമസ് ഇസ് എ റിലേ സ്റ്റേഷൻ ഫോർ ദി ഇൻകമിംഗ് ആൻഡ് ഔട്ട് ഗോയിങ് ഇൻഫർമേഷൻ ഓഫ് ദി ബ്രെയിൻ. Then here there is a hypothalamus. ഈ പിക്ചർ നിങ്ങൾക്ക് അത്ര ക്ലിയർ ആണെന്നില്ല. മാമിലറി ബോഡീസ് നമ്മൾ പറയും, ഒന്ന് ശ്രദ്ധിച്ചേക്കാം. മാമിലറി ബോഡീസ് ദറ്റ് മീൻസ് ദർ ആർ മെനി ന്യൂക്ലിയസ്, അതായത് റിലേ സ്റ്റേഷൻസ് ഉണ്ടാവും. ഇൻഫർമേഷൻ ഡസ് നോട്ട് റീച്ച് ദ കറക്റ്റ് പൊസിഷൻ വിതൗട്ട് എൻറ്ററിങ് ദ ന്യൂക്ലിയസസ്. ദറ്റ് മീൻസ് റിലേ സ്റ്റേഷൻസ് ആർ ദ ന്യൂക്ലിയസസ്. ഇപ്പൊ നമ്മൾ സാധാരണ ഇതിൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ പല സബ് സ്റ്റേഷൻസ് ഉണ്ടാവും അല്ലെ, അവിടെ വന്നതിന് ശേഷമാണ് അടുത്ത സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ തീരുമാനിക്കുമ്പോൾ ഏത് സ്റ്റേഷനിലേക്കാണ് വിടേണ്ടതെന്ന് അല്ലേ. അതുപോലെ ഒരു റിലേ സ്റ്റേഷൻ ആണ് ഈ ന്യൂക്ലിയസുകൾ. മാമിലറി ബോഡി ഇസ് ഓൾസോ റിലേ സ്റ്റേഷൻ. വെൻട്രോ മീഡിയൽ ന്യൂക്ലിയസ് ഇസ് എ റിലേ സ്റ്റേഷൻ. ഡോർസോ മീഡിയൽ ന്യൂക്ലിയസ് ഇസ് എ റിലേ സ്റ്റേഷൻ. ആൻഡ് ദർ ആർ സം അതർ റിലേ സ്റ്റേഷൻസ് ആർ ഹിയർ. ദീസ് റിലേ സ്റ്റേഷൻ ഹെൽപ്സ് ടു ഡയറക്റ്റ് ദ ഇൻഫർമേഷൻ. It is a clear picture of the pituitary gland, anterior and posterior pituitary gland. In case of psychology, it is very important. Endocrine system is violated during emotional arousal. So the brain has an importance in emotional arousal. And then anterior and posterior part of the pituitary is active during the emotional arousal. It sends out the signals by the secretions. To the appropriate centers of the brain, of the body, on the body, and it makes a change in the behavior. നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മളുടെ പല സ്ട്രെസ് കൂടുമ്പോൾ ഒക്കെ അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ ഈസ് റിലീസ്ഡ് ഔട്ട് ഫ്രം ബൈ ദ അഡ്രിനൽ മെഡുല. അപ്പൊ നമുക്ക് ദേഷ്യം വരുമ്പോൾ സ്ട്രെസ് ഹോർമോൺ ആണിത്. സ്ട്രെസ് ഹോർമോൺ കുറെ നേരം നിന്ന് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഓൾ ഫങ്ഷൻസ് ആർ ഡിസ്റ്റർബ് ബിക്കോസ് എനർജി ഇസ് യൂട്ടിലൈസ്ഡ് ബൈ ദ ബോഡി ടു ഫൈറ്റ് അഗെയിൻസ്റ്റ് സ്ട്രെസ് അപ്പം തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടാവില്ലേ, നമുക്ക് ഇന്ന് ഇരിക്കണം എന്നൊക്കെ തോന്നും. ഇറ്റ് ജസ്റ്റ് ബിക്കോസ് ഓഫ് ദി എക്സ്ട്രാ യൂസേജ് ഓഫ് ദി എനർജി. എക്സ്ക്യൂസ് മീ മാം, കുഡ് യു പ്ലീസ് റിപ്പീറ്റ് ദി സ്ട്രെസ് ഹോർമോൺ നെയിം വൺസ് അഗൈൻ? അഡ്രിനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ. അഡ്രിനൽ ഗ്ലാൻഡ് റിലീസ് ഔട്ട് ദിസ് ഹോർമോൺ. ആൻഡ് ദിസ് ഹോർമോൺ റിലീസ്ഡ് ഔട്ട് വെൻ വി ആർ കൺഫ്രണ്ടഡ് വിത്ത് എ പ്രോബ്ലം. Thank you. Okay. Here, the hypothalamus, the anterior and posterior part of the pituitary. Then olfactory bulb. It is very important for olfaction. ഓൾഫാക്ടറി ബൾബ്. നമുക്ക് സ്മെല്ല് സാധാരണ ഇതിൽ ചെവിയിൽ ഒഴിക്കുന്ന മരുന്നുകൾ ഒഴിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് നമുക്ക് കിട്ടാറുണ്ട് അല്ലെ, വായിലേക്ക് വരാറുണ്ട്. യൂസ്റ്റീക്കിയൻ ട്യൂബ് ഇസ് എ ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ അവർ ബാലൻസ് ഓഫ് ബോഡി. നിങ്ങളുടെ ചെവിയും മൂക്കും പൊത്തിപ്പിടിക്കാം, എന്നിട്ട് ഉമിനീര് ഇറക്കുമ്പോൾ ചെവി അടയുന്നുണ്ടെങ്കിൽ എന്നർത്ഥം എപ്പിഗ്ലോട്ടിസ് വന്ന് അടയുന്നതാണ്. ആക്ച്വലി നമുക്ക് ചെവിയിൽ ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ല എങ്കിൽ ചെവി അടയും. ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഏത് ഭാഗമാണോ ഇൻഫെക്ഷൻ ഉള്ളത് ആ ഭാഗം അടയില്ല. ദർ ഇസ് അത് സ്വാഭാവികമായിട്ട് യൂസ്റ്റീക്കിയൻ ട്യൂബ് ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഇറ്റ് ബാലൻസ് അവർ ബോഡി. ബിസൈഡ്സ് ദിസ് നമുക്ക് ചെവി വായിലൊഴിക്കുന്ന മരുന്നുകൾ ചിലപ്പോൾ നമ്മളെ ചെവിയിൽ ഒഴിക്കുന്ന മരുന്നുകളൊക്കെ നമുക്ക് സെൻസ് ചെയ്യാറുണ്ട് നമ്മൾ അല്ലേ. ദാറ്റ് ഇസ് ഓൾഫാക്ടറി ബൾബ് സെൻസിറ്റൈസ് ഹെൽപ്സ് അസ് ടു സെൻസിറ്റൈസ്. ആൻഡ് ദെൻ ഹിപ്പോക്യാമ്പസ്. ഹിപ്പോക്യാമ്പസ് ഇസ് ദെയർ. Tip of the hippocampus is amygdala. Amygdala is very specific center for the rage and anger. And hypothalamus, it is very important for the memory functions. It's being the part of the limbic system. Limbic system, red color la kaanadhu mulavum limbic system aanu. Limbic system inde bhaga aanu idu ee paranja portions ella. Then the limbic system ഇതിലെ എല്ലാ പോർഷൻസ് ഇതിൽ പറയുന്നുണ്ട്. ഓൾഫാക്ടറി ബൾബ്, സിംഗുലേറ്റ് ഗൈറസ്, തലാമസ്, ഫോർണിക്സ് ആൻഡ് ഹൈപ്പോതലാമസ്, മാമില്ലറി ബോഡീസ്,
മെമ്മിലറി ബോഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് ഒരു ബൾബിലിക് സ്ട്രക്ചർ ആണ് ഹിപ്പോ ക്യാമ്പസ്. ഓക്കെ, അമിഗ്ഡാല. Then the other view in bottom level view ആണത്. അതായത് ബൈലാട്രൽ സെക്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ ഇനി പറയും ബൈലാട്രൽ എന്ന് പറയുമ്പോൾ രണ്ട് സൈഡ് ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഈ ഒരു കണക്ഷൻസ് ഉണ്ട്. ഏത് സൈഡാണോ ഡിസ്റ്റർബ്ഡ് ആവുന്നത് അതനുസരിച്ചുള്ള റെസ്പോൺസുകളായിരിക്കും നമ്മൾ കാണുന്നത്. ഇപ്പൊ നമുക്ക് കാല് കയ്യെ തരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സൈഡാണോ തരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ചെവിന്നുള്ള അതിനിങ്ങനെ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരിപ്പ് മാറും. ബിക്കോസ് ആ ഒരു കോർഡിനേഷൻ ജസ്റ്റ് ഈ കോർഡിനേഷൻ നടത്തുന്ന ആരാണ് കോർപ്പസ് കലോസം അല്ലെ, സെൻസ് ദി സിഗ്നൽസ് ടു ദി ലെഫ്റ്റ് ടു റൈറ്റ്. അപ്പൊ ഇതിനർത്ഥം രണ്ട് സൈഡും ഉണ്ട് ബയലാട്രൽ പോർഷൻസ് ഉണ്ട് ബ്രെയിനിന്. Okay, there is a clear picture of the mammillary bodies, amygdala and hippocampus. Clear. Olfactory bulb, corpus callosum and cingulate gyrus or cortex. Then another picture of the amygdala and hypothalamus. പല വേർഷൻസിലാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു വിചാരിച്ചിട്ടാണ് മൂന്നെണ്ണം ഇട്ടത്. Then hypothalamus, thalamus, frontal lobe and olfactory bulb. Repetition help us our memory. So the next one is olfactory bulb. Sorry, olfactory alam. Pituitary gland. Pituitary gland ani kaanunnathu. Then what are the functions of the pituitary? Almost all vital functions are controlled by the pituitary. Then we go to the details of the cognitive psychology. Madam, can I ask you something? Okay. It sounded very interesting, but do you think it's all very important for the exam? Do you expect us to learn all this for the examination? ഇല്ല, പഠിക്കണ്ട. പക്ഷേ ഇതിന്റെ ടെർമിനോളജീസ് ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ടെർമിനോളജി വരുമ്പോ നിങ്ങൾക്ക് ഒരു അസംഷൻ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. മാഡം ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ? അല്ല, അത്രയും ഡീറ്റെയിൽസ് വേണ്ടി വരില്ല. പക്ഷെ എക്സാമിന് വരില്ലെങ്കിലും വൈവയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡിക്ക് ചെയ്യണമെങ്കിൽ ഇറ്റ് ഈസ് യൂസ്ഫുൾ അല്ലേ? എക്സ്പെരിമെന്റിനോ വരും, എക്സ്പെരിമെന്റിന് വരും. ലാബ് സെറ്റിംഗില് നിങ്ങൾക്ക് വൈവയ്ക്ക് ചോദിക്കുമ്പോൾ ചോദിക്കാം. കോഗ്നിറ്റീവ് സൈക്കോളജി ശരിക്കും വൈവ ഉണ്ടെന്നുണ്ടെങ്കിൽ, പേപ്പർ വൈവ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. മീഡിയൽ ടെമ്പോറൽ ലോബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് പറയുന്നുണ്ടെങ്കിൽ, വാട്ട് ഈസ് മീഡിയൽ ടെമ്പോറൽ ലോബ്, വെയർ ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണല്ലോ. Is it possible to get those slides one, I mean recorded videos to get once again, because it sounds really great. I share it through YouTube. I share all the details with through YouTube. Okay, fine. It's very interesting, ma'am. Thank you so much, because this is what I'm searching this, what is exactly, and it's very interesting. Thank you. Madam, I want to ask you something else. What about these abnormal children? If any brain, is any part of the brain not working, they become abnormal? Yeah. You are already familiarized with what are the different types of experiment or test. If draw a person test, it is a familiar test. Ninku familiar alla, it's an important test. It is an individual test. At the same time, it is administered as a neurological test. One side of the brain, if edengilum brain la defect undanundengil, the subject may discard one side of the picture. കുട്ടി ഒരു സൈഡ് മാത്രം വരയ്ക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഏത് സൈഡാണോ വരച്ചേ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആണ് കറക്റ്റ്. യാ, ഇൻ സർട്ടൈൻ കേസസ് ഏത് ഭാഗം എന്നുള്ളതിനനുസരിച്ചിരിക്കും ലേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ന്യൂറോണിന്റെ ഡീജനറേഷൻ കപ്പാസിറ്റി ഇല്ല, റീജനറേഷൻ കപ്പാസിറ്റി ഇല്ലല്ലോ. അപ്പൊ അതിന്റെ അഡ്ജസന്റ് ഏരിയ റീസ്റ്റോർ ദ ഫങ്ഷൻസ്, ദാറ്റ് ഈസ് ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റി. Yes, ma'am. Actually, I'm the mother of an autistic son, actually. Actually, he diagnosed as a spectrum, autism spectrum. Okay. And we diagnosed his autism exactly by 3 years, 9 months.
And we have been taken into the NIMHANS and so many hospitals like Chennai, Bangalore, Hyderabad and all. And at last we reached NIMHANS for the proper assessment. And then we came to know about the exact problem. So they have done all the, testing and all. Like first they have taken a blood test and everything. And later on they have started with some therapies. And mainly they have given a counseling for the parents and how to interact with them and how to make the progressive improvement. And based on that, I followed everything. But now he is much better and he's going to the normal school also. And based on my knowledge, I think through the therapies, the child would improve. Am I right or not in that? But I guess so. So based on the therapies only, he's improved a lot and his communication has increased. And now he's in a normal way. Now he's out of spectrum. And now we have done a recent assessment and now he falls under the category of high attention deficit hyperactive. So when I was in NIMHANS, I was very first person I asked about the dissection of the brain. I spoke to the senior doctor about this, but that time I didn't know about that, what is exactly brain and all, because I'm basically art students. And now your class is very much helpful for me. So these are the term I used to get from therapist, sensory. Which type of therapy is followed? Actually, we followed, first ADA we started therapy? With the occupational therapy. Occupation therapy. Yeah, that helps him a lot. And it made my son to sit in one place. And slowly they have shifted to the behavioral therapies. And then they shift him to the speech therapies. And now he's okay and somewhat okay. But emotional control part, he's like lacking. So that is why I have entered into the course. I should not clash with my son for all the time. So my therapist guided me to, you go for any courses and you can, because lifelong process, I have to live with them for a longer time. So that's why I have taken this course. And it is very, very useful for me. If I would have known this before, I can understand whatever the doctor was speaking to me and what are the therapists are trying to understand me. So now I got somewhat the picture clearly. And your slides also very good. It's very useful for me also, ma'am. Thank you. Okay, thank you. Thank you all for your considerations. ABA therapy is very important. It is very Yes, ma'am. When therapy. I was in Bangalore, it's I heard about therapy. The ABA method. ABA method is very effective as compared to the other types of therapies. Yes. Stimulus response relationship is to be maintained. That is, reinforcement is to be given. Yes, correct. That is the main point they have taught in NIMHANS, reinforcement. After going there only, I come to know about what is reinforcement and when it has to be given. Yes. That is very important. Yes, ma'am. Okay, thank you. Yeah, thank you. Concludate. Are you interested? Hello. സ്ലൈഡ് ഞാൻ ഒന്ന് എല്ലാത്തിനും ഒന്ന് ചെക്ക് ചെയ്യട്ടെ, കാരണം നമ്മളിപ്പോ കമ്പ്യൂട്ടറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ലാപ്ടോപ്പിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ സ്ലൈഡ് ശരിക്കും ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കിയിട്ട് റീസെറ്റ് ചെയ്തിട്ട് ഇടാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എവിടെയെങ്കിലും മിസ് ഇപ്പോ ടൈപ്പ് ചെയ്യുമ്പോഴേ എന്തെങ്കിലും മിസ്സിംഗ് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം എല്ലാ സ്ലൈഡും ഇടാം. ഇതിന്റെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് ഫേസ് ടു ഫേസ് ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, പക്ഷെ ലിമിറ്റഡ് ടൈം, ലിമിറ്റഡ് ഡ്യൂറേഷൻ. ഞാൻ ഇന്നലെ മാഡത്തോട് ചോദിച്ചു, പ്രേമ മാഡത്തിനോട് ചോദിച്ചു ടൈം, ഇത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചു ഇങ്ങനെ ഈ ടൈം ഡ്യൂറേഷൻ ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. കോഗ്നിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അറിയാനുണ്ട് കുറെ കാര്യങ്ങൾ. അപ്പോ അത് വെറുതെ ഞാൻ ഷാബി ആയിട്ട് പറഞ്ഞു പോയാൽ അത് കുട്ടികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞത് ഗൂഗിൾ മീറ്റിലൂടെ പ്രൈവറ്റ് ആയിട്ട് ചെയ്യാം വിതൗട്ട് സാലറി. ഐ എം വില്ലിംഗ് ടു കംപ്ലീറ്റ് ദ ടോപ്പിക് വിതൗട്ട് സാലറി. ഒരു നമ്മൾ ഈ സെഷൻ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ടൈം എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഓടിച്ചു വിടാനാണെന്നുണ്ടെങ്കിൽ പല സ്ലൈഡുകൾ സ്കിപ്പ് ചെയ്യാമായിരുന്നു. എനിക്ക് തോന്നി ഒരു കോൺസെപ്റ്റ് ഐഡിയ നിങ്ങൾ ഒരു സബ്ജക്ട് അഡീഷണൽ പഠിച്ചു വരുന്നതാണല്ലോ,
അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയാൽ സൈക്കോളജിയോട് ഒരു ഇത്തിരി സ്നേഹം തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. Ma'am, it is a basic need for all the human being, ma'am. You are right, actually. And if you would have gone a little bit slower, that is more beneficially, ma'am. That is what my opinion. Time, only five sessions. അല്ലെങ്കിൽ അതുകൊണ്ടാണ് സ്ലൈഡ്സ് ഞാൻ കൂടുതൽ ഇട്ടത്, അതുകൊണ്ടാണ്. കാരണം കുറച്ചും കൂടി ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ടാണ് കിട്ടിയത്. ടൈം ഡ്യൂറേഷൻ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 16 hours ഉണ്ടെങ്കിൽ 16 hours വേണ്ടി വരും. അങ്ങനെയാണ് ശരിക്കും നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതർവൈസ് very useful to discuss, very interesting. നമ്മുടെ ടെക്സ്റ്റിനകത്ത് എല്ലാം ഉണ്ട്, പക്ഷെ ഈ ബ്രെയിനിന്റെ കംപ്ലീറ്റ് സാധനങ്ങളൊന്നും ഇല്ല, രണ്ടു മൂന്ന് പിക്ചേഴ്സേ ഉള്ളൂ. പിന്നെ കുറെ എക്സ്പ്ലനേഷൻസ് ഇൻ അവർ ടെക്സ്റ്റ് ബുക്ക്. സോ യു ഹാവ് സ്റ്റോപ്ഡ് നൗ. അഗൈൻ വി ഹാവ് ടു ഡു ദിസ് ആനിമൽ മെമ്മറി. ഐ തിങ്ക് ഇസ് ദാറ്റ് ദ സെക്ഷൻ യു ഹാവ് സ്റ്റോപ്ഡ് ടിൽ ദേർ? Yeah, animal memory. The same content is here. Pashan, I'm adding some other points. Because ഇത് നിങ്ങൾക്ക് എക്സ്പെരിമെന്റ്സിൽ വരുമ്പോൾ ഒരു കോഗ്നിറ്റീവ് സൈക്കോളജി അല്ലെങ്കിൽ സൈക്കോളജി പഠിച്ച ഒരാൾക്ക് അത് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ അത് ബുദ്ധിമുട്ടല്ലേ? ശരിക്കും നമുക്ക് നമ്മൾ ആ ഒരു സബ്ജക്ട് ശരിക്കും മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ ഒന്ന് പഠിച്ചു പോകല്ലോ. അപ്പൊ ആ കോൺസെപ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ അഡീഷൻസ് ടെർമിനോളജീസ് വരുന്നുണ്ട് ഇടയിൽ. ഇപ്പൊ ഞാൻ മീഡിയൽ ടെമ്പോറൽ ലോബ് എന്ന് പറയുന്ന ഒരു ടെർമിനോളജി വന്നാൽ നിങ്ങൾ ചോദിക്കുക എന്തെന്നാണ്, അല്ലേ? സത്യത്തിൽ എനിക്ക് അവിടെ പറയുന്നതിന് കുറച്ചും കൂടി ക്ലാരിറ്റി. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു ഐഡിയ ഉണ്ട്, ആ ഐഡിയനെ ബേസ് ചെയ്ത് നിങ്ങൾ കുറച്ചൊന്ന് അസ്യൂം ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സ്ലൈഡ് കൂട്ടിയിട്ടത്. അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത്. നിങ്ങൾ സ്ട്രിക്ട്ലി ഫോളോ ദ നോട്ട്സ് എല്ലാം ഇതായിരിക്കും. എക്സ്പെക്റ്റഡ് എന്ന് പറയുന്നത് ഞാൻ കളർ ഡിഫറൻസ് ആയിട്ട് കൊടുക്കാം, അതായത് നമ്മളുടെ ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് വരുന്നത് സ്ലൈഡുകളിൽ ഡിഫറെന്റ് കളേഴ്സ് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്ന സ്ലൈഡുകൾ ഇതിൽ വരുന്നതല്ല എന്ന്. പക്ഷെ യു ഷുഡ് ബി സ്റ്റോർ ദിസ് ഇൻഫർമേഷൻ ഫോർ ലേറ്റർ യൂസ്. Actually, thank you all. Thank you so much, sir. Very useful. ഞാനത് എനിക്ക് കാരണം നിങ്ങൾ സബ്ജക്ട് പഠിക്കുന്നില്ലല്ലോ, പലരും ന്യൂറോളജി പഠിക്കണമെന്നില്ല, ആക്ച്വലി കോഗ്നിറ്റീവ് സൈക്കോളജി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് ആഡ് ചെയ്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്ന് പറയും, അപ്പൊ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും എന്താണ്. അപ്പൊ അതിന്റെ പീണോ ma'am, one more doubt. We are studying every this psychologies and everything, and what my query is, if in case in second year would you be studying that, I mean, we are going to study about what is the how to boost up that certain part of the brain. So are we going to study that also through the any methodologies or any teaching way? I have this doubt. Mainly we have to focus on the reading improve our memory capacity as well as the neuronal connections, increase the neuronal connection, number of connections. Okay. And that is a basic method. Besides this, we have to confront with the different types of problems, and then especially the emotional problems that help us to retrieve the ideas. And then we analyze in different perspective. അതുപോലെ തന്നെ നമുക്ക് പലതിനോടും ഒരു പർട്ടിക്കുലർ ഒരു നോളജ് മാത്രമേ കുറയാതെ മോർ ദൻ വൺ കോൺസെപ്റ്റ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ദെൻ വി ക്യാൻ ഡെവലപ്പ് അവർ ഓൺ ന്യൂറോളജിക്കൽ സ്കിൽസ്. എസ്പെഷ്യലി നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ജനറൽ നോളജ് നമ്മൾ എക്വയർ ചെയ്യുമ്പോൾ ഒരു ക്ലാസ്, ഇപ്പൊ നിങ്ങൾ സൈക്കോളജി പഠിച്ചു, ഒരു ദിവസം നിങ്ങൾ ഒരു ക്ലാസ്സിന് വിളിക്കാതിരിക്കാം. നിങ്ങളെ വിളിക്കുന്ന ഒരാൾക്ക് നിങ്ങളിൽ നിന്ന് നിങ്ങൾ എന്ത് പഠിച്ചു എന്നുള്ളതല്ല അറിയേണ്ടത്, അല്ലല്ലോ? ശരിക്കുന്നോട് നമ്മൾ സംസാരിക്കുമ്പോൾ വി ഹാവ് ഡിഫറെന്റ് പെർസ്പെക്ടീവ്. അത് അതുപോലെ തന്നെ നമുക്ക് പല ഐഡിയാസും വേണം. ആ അവര് ആ ഒരു ഇരുത്താനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ എക്വയർ ചെയ്യണം. നമ്മൾ ഡിപെൻഡിങ് അപ്പോൺ ദ ഏജ് ഓഫ് ദി ഓഡിയൻസ് കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ രീതിയിൽ നമ്മൾ സംസാരിക്കേണ്ടി വരും, അല്ലെങ്കിൽ കുട്ടിയുടേതായ ആസ്പെക്ടിന് കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് അറിയണം. വെറുതെ ഒന്ന് നമുക്ക് പട്ടണം ചെറുതിക്കല്ലോ ചെയ്യേണ്ടത്. അപ്പൊ നമ്മള് വായിക്കുമ്പോ നമുക്ക് കുറെ കാര്യങ്ങൾ കിട്ടും. പിന്നെ ഒരു ഇപ്പൊ എനിക്ക് ഇന്നലെ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തു, ശരിക്കും പറഞ്ഞാൽ ഞാൻ സൂമിൽ കേറിയിട്ടുണ്ട് ഈ സ്ലൈഡ് ഇടാനായിട്ട്. പക്ഷെ ഈ ഗൂഗിൾ മീറ്റിൽ ഞാൻ ഇട്ടിട്ടില്ല, അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. നിങ്ങളെ ഹെൽപ്പ് ചെയ്തോണ്ട് എനിക്ക് ഈസി ആയി. അതുപോലെ ഒരു ഒരു
ആസ്പെക്ട് നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ പല കാര്യങ്ങളും നമുക്ക് അറിയേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളെ നമ്മളുടെ രീതിയിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ സ്ലൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെർസ്പെക്ടീവിൽ ഈ സ്ലൈഡ് ഒന്നുകൂടി നന്നാക്കാൻ പറ്റും അല്ലെ. അപ്പൊ പല രീതിയിൽ ചിന്തിക്കും. അപ്പൊ നമ്മുടെ ബ്രെയിൻ ഇമ്പ്രൂവ് ചെയ്യും. ദെൻ അപ്പൊ ആ ഒരു സംഭവം തന്നെ നമുക്ക് ഒരു ഓഡിയൻസിന് മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് കറക്റ്റ് കറക്റ്റ് ക്രിയേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Yes, some children would learn through the visual and some children would learn through the auditory. So that is what my question is. So ma'am are very often mentioning that reading and all. So how to make him to read, make him to sit and read is a highly, it is very difficult. So somewhat reading, but not up to the age level. So that means, so first nammale early years of our life the children we narrate the stories to the children le kuttigalukku nammal kadha paranju kodukumbo orikkalum face to face irutharadu. It's very important nammal eppozhum madil irutha and kuttine apparathekku thirichirutha nammal madil irukkumbo sherikku kutti nammada face like allallo That means ഫേസിലേക്ക് നമ്മൾ ഇരുത്തി കഴിഞ്ഞ, അതായത് കഥ കേൾക്കാനിരിക്കുമ്പോൾ they read out the facial expressions. അവര് ശരിക്കും പറഞ്ഞ ഇമാജിനറി, അവിടെ നിന്ന് തുടങ്ങിയ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. ഇമാജിൻ ചെയ്യും പല കാര്യങ്ങളും. നമ്മൾ പറയുന്ന കഥ കുട്ടി ഇമാജിൻ ചെയ്യും. ദെൻ ആ ഇമാജിൻസ് ആണ് വിഷ്വൽസ് ആയിട്ട് വരുന്നുണ്ട്. ആ വിഷ്വൽസ് അവർ ക്യാച്ചപ്പ് ചെയ്യും. അത് ഒരു വളരെ ഇമ്പോർട്ടന്റ് കേസ് സംഭവമാണ്. അത് നമ്മൾ ഭയങ്കര നോയ്സൻസ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ കുട്ടീനെ അത് അങ്ങനെ തന്നെ വിട്ട് കഴിഞ്ഞാലോ, കുറച്ചേരം കഴിയുമ്പോൾ കുട്ടി എന്തെങ്കിലും ഒരു പുതിയ ഒരു ഇൻവെൻഷനുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ടോയ്സ് കൊടുക്കണമെങ്കിൽ ആ ടോയ്സ് ശരിക്കും യൂസ് ചെയ്യാനുണ്ട്. നമ്മൾ എടുത്ത് ഷോക്കേസ് വെക്കാനുള്ളതല്ല ടോയ്, കുട്ടി ശരിക്കും ഉപയോഗിക്കണം. ദാറ്റ് ഇസ് ഇന്റലിജൻസ് ഇൻക്രീസ് ചെയ്യുന്ന എൻവയോൺമെന്റൽ ഫാക്ടേഴ്സിനെ കുറിച്ച് we have to പിന്നെ അവരെന്ത് ചെയ്യും, തന്നെ വായിക്കാൻ തുടങ്ങും. അല്ലാതെ നമ്മൾ ഒരു ദിവസം വന്നിട്ട് നീ വാ ഞാൻ വായിപ്പിക്കാന്ന് പറഞ്ഞ് വിളിച്ച കുട്ടി വരില്ല. ഒരു നോർമലി അവര് ശരിക്കും പറഞ്ഞാൽ അവരുടെ റുട്ടീനിന്റെ ഭാഗമാക്കി മാറ്റുക. ആദ്യം അരമണിക്കൂർ അല്ല കഥ പറയേണ്ടത്, ആദ്യം ഒരു 10 മിനിറ്റ്സ് 5 മിനിറ്റ്സ്. ഇഷ്ടമില്ലാത്ത കുട്ടീനെ ഇപ്പൊ കുട്ടി ബാത്റൂമിൽ പോവാണ്, തീരെ ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബാത്റൂമിൽ പോകുന്ന ഇരിക്കുന്ന നേരം കുട്ടീനെ നമ്മള് സംസാരിക്കുക, കുട്ടിയോട് സംസാരിക്കുക, ഒരു കഥ പറയാം, ഒരു പാട്ട് പാടുക. അപ്പൊ കുട്ടി ഇങ്ങനെ ശ്രദ്ധിക്കും. അതായത് ഒരു വെറുതെ ഇരിക്കാനുള്ള കൊച്ച്, അപ്പൊ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുമ്പോൾ കുട്ടി പതുക്കെ പതുക്കെ അതിനോട് ഇൻട്രസ്റ്റ് കാണിക്കും. അങ്ങനെ 5 മിനിറ്റ്സ്, 2 മിനിറ്റ്സ്, 3 മിനിറ്റ്സ് അങ്ങനെ കൂട്ടി കൂട്ടി ചെറുതിൽ നിന്ന് കൂട്ടി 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 കൊണ്ടുവരണം. അങ്ങനെ ആ കുട്ടി നമ്മളുടെ പാറ്റേണിലേക്ക് സ്വാഭാവികമായും എത്തണം. അല്ലാതെ നമുക്ക് ഒരു നിമിഷം കൊണ്ട് കുട്ടീനെ മാറ്റാൻ പറ്റില്ല. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മള് ശരിയാവുക. നമ്മൾ കുറെ നേരം വായിക്കണ കാണുമ്പോൾ സംതിങ് ഇമ്പോർട്ടന്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കുട്ടിക്ക് കിട്ടും. പക്ഷെ വായിക്കുമ്പോൾ കുട്ടിയും ബാക്കി എല്ലാ സറൗണ്ടിങ്സിനും നമ്മൾ ഇഗ്നോർ ചെയ്തല്ല വായിക്കുന്നത്, അവർക്ക് ആവശ്യമുള്ളത്. ഇപ്പൊ നമ്മുടെ മടിയിലിരുത്തി നമ്മൾ വായിക്കുകയാണ്, കൊച്ചിനെ മടിയിലിരുത്താം, അത് നമ്മൾ വായിച്ച് പടമൊക്കെ കാണിച്ചു കൊടുക്കും. ഇത് പടമാണ്, ഈ പടത്തിന് എന്തൊക്കെയുണ്ട് എന്ന് പറയണം എന്ന് പറയാം. അപ്പൊ കുട്ടികൾ ശ്രദ്ധിക്കുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് വായിക്കാം. ഓക്കെ മാം, താങ്ക് യു. അങ്ങനെ നമ്മളുടെ കൂടെ ഇരുത്തി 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 പതുക്കെ പതുക്കെ അത് റീഡിങ്ങില്. പിന്നെ അതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ശ്രദ്ധിച്ച് ചെയ്താൽ അതുപോലെ തന്നെ വെറുതെ ആ പറഞ്ഞോ, പേപ്പറും പെൻസിലും കൊടുത്താൽ തന്നെ കുട്ടി ശരിക്കും പറഞ്ഞ ക്രിയേറ്റീവ് നമ്മൾ പറയുന്നത് അത് അവർക്ക് അവരുടെ അവരുടെ രീതിയിൽ അവരുടേതായ രീതിയിൽ ഇന്റലക്ച്വൽ എബിലിറ്റി അവർ നന്നായി യൂസ് ചെയ്യും. ബ്രെയിൻ ഡെവലപ്മെന്റ്. എനി അതർ ക്വസ്റ്റ്യൻസ്? പോയോ? നമ്മുടെ വലിയ പിള്ളേർക്ക് കുഴപ്പമില്ലല്ലോ, വലിയ പിള്ളേർ പിന്നെയും പഠിക്കുമല്ലോ ഇങ്ങനൊക്കെ ചെയ്താലും. പക്ഷെ വലിയ പിള്ളേരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളെ ക്ലാസ്. ഹലോ,
ഇപ്പോ വലിയ കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ റീഡിങ് ആണെന്നുണ്ടെങ്കിൽ അവർ പറയാൻ തുടങ്ങും, ആദ്യം ചെക്ക് സിലബസിലുണ്ടോ, വെരി വെരി ബിഗ് പ്രോബ്ലം. അപ്പോ അതാണ്. ആദ്യം നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് കൊടുക്കുക, അതിനുശേഷം മാത്രമേ റീഡിങ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു കമ്പൽസറി പാറ്റേൺ അല്ല. Any other questions? ഇനി മാഡത്തിന് രണ്ട് ക്ലാസ്സും കൂടെ ഉള്ളോ? അല്ല അല്ല, ഇനിയിപ്പോ അല്ല, അഞ്ച് ക്ലാസ്സാണ് നമുക്ക്, രണ്ട് ക്ലാസ് പത്തി വന്നുള്ളൂ. ഇന്നലെയും ഇന്നുമായിട്ട് ഇല്ല, മുൻപ് ഒരു ക്ലാസ് എടുത്തത് ഇല്ലല്ല, വൈൻഡപ്പ് ചെയ്തു. ഇല്ലല്ല, ആ ഫസ്റ്റ് ക്ലാസ് നമ്മൾ ഇവിടെ റെക്കോർഡഡ് അല്ല. ഫസ്റ്റ് ക്ലാസ്സിന് നമ്മൾ സിസ്റ്റം ആകത്ത, രണ്ട് സെഷൻ കഴിഞ്ഞപ്പോ ഇനി ഒരു മൂന്ന് സെഷൻ ഉണ്ട്, അതായത് മൂന്ന് ആഴ്ച. ഓക്കെ, സോ ഇനിയിപ്പോ സാറ്റർഡേ വരുന്നുള്ളൂ അല്ലേ മാഡം? ആ, സാറ്റർഡേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ശരി. അതിനുള്ളില് ഞാനിത് സ്ലൈഡുകൾ സെറ്റ് ചെയ്തിട്ട് അയക്കാൻ നോക്കാം. താങ്ക് യു. ഓക്കെ, ഐ വൈൻഡ് അപ്പ് ഹിയർ. താങ്ക് യു ഓൾ. താങ്ക് യു. താങ്ക് യു മാഡം. താങ്ക് യു. ഓക്കെ. താങ്ക് യു മാഡം. താങ്ക് യു മാം.